विद्या चक्षुर्मितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतापदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगणा रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखाविनयं। हे कृष्णा करुणा सिंधु दीनबन्धु जगत्पते उषा गोपिका कांदा राधा कांद नमोस्तुते तप्त कांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरूपेश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण। सूर्य माताजी स्लाइड കാണുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഫുൾ സ്ക്രീൻ അല്ലേ? ഫുൾ സ്ക്രീൻ ആയിട്ട് ശരി, താങ്ക് യു. ഓക്കെ, അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ഭക്തിരസാമൃത സിന്ധു അധ്യായം 1. അപ്പൊ ഇന്നലെ നിങ്ങള് ഇതിന്റെ തുടക്കം. ഹരേ കൃഷ്ണ ദിവ്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, എല്ലാരും ഉണ്ടല്ലോ. ശരി, അപ്പൊ പറ്റുന്ന സമയമൊക്കെ എന്തായാലും ഭക്തിരസാമൃത സിന്ധു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ, മുടങ്ങാതെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തിയുടെ സേവ, അതിലെ രസം എന്ന് പറഞ്ഞാൽ ആ സ്വാദ്, ഇതിലെ അമൃതം എന്ന് പറഞ്ഞാൽ എന്താ? നെക്ടർ എന്നങ്ങനെ പറയാം, അമൃതം. ആ ഒരു ടേസ്റ്റ് അല്ലെ, അതിന്റെ ഒരു കടൽ. സിന്ധു എന്ന് പറഞ്ഞ കടലാണ് ഈ ഭക്തിരസാമൃത സിന്ധു. അപ്പം ഇത് രൂപഗോസ്വാമി. ഇപ്പൊ രൂപഗോസ്വാമി രൂപമഞ്ജരിയാണ്. അഷ്ടസഖികൾ ഉണ്ടല്ലോ, രാധാകൃഷ്ണന്മാരും അഷ്ടസഖികൾ, ലളിത വിശാഖ, അവരെ കൂടിയുള്ള മഞ്ജരി എന്ന് പറഞ്ഞാൽ അവരെ സേവിക്കുന്ന കുട്ടികൾ. അപ്പം ആ മഞ്ജരിയാണ് രൂപഗോസ്വാമിയായിട്ട് വന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തിൽ നിന്നും ഈ ഭക്തിരസാമൃത സിന്ധു കേട്ടിട്ട് ബുക്ക് എഴുതി. ആ പുസ്തകം ശ്രീല പ്രഭുപാദർ നമുക്ക് വേണ്ടിയിട്ട് ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും തർജ്ജിമ ചെയ്തു അല്ലെ. അപ്പം ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ എന്താ പറയാ, അത്രയും അങ്ങേയറ്റം നിങ്ങൾ വായിച്ചാലും ചിലപ്പോൾ മനസ്സിലാവില്ല. കാരണം നമ്മളെ ലെവലിലല്ല ഈ പുസ്തകം. പക്ഷെ ഇത് വായിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പഠിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എത്രയോ ജന്മം ചെയ്ത പുണ്യം കൊണ്ട് പറ്റുന്നതാ. കാരണം അത്രക്കും ഇമ്പോർട്ടന്റ് ആണ് ഈ ബുക്ക് നമുക്ക് ഭക്തിയിൽ വളരാൻ വേണ്ടിയിട്ട്. ഭഗവത്ഗീത സ്റ്റഡീസ് ഒക്കെ അതൊക്കെ ഉണ്ട്, പക്ഷെ അതിലും ഉപരിയാണ് ഭക്തിരസാമൃത സിന്ധു. അതുകൊണ്ടാണ് നമ്മൾ ലെവൽ 3 ഡീറ്റെയിൽ ആയിട്ട് ഇത് എടുക്കുന്നത്. പറ്റുന്നത്ര ഈ പുസ്തകം വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ശ്രീ രാധാ ഗോവിന്ദന്റെ കാരുണ്യത്തോടെ നമുക്ക് തുടങ്ങാം. ഇപ്പൊ ഇവരാണ് ഷഡ് ഗോസ്വാമി. ഷഡ് ഗോസ്വാമിമാരെന്ന് പറഞ്ഞാൽ 6 ഗോസ്വാമികള് വൃന്ദാവനത്തില് ശ്രീ ചൈതന്യ മഹാപ്രഭു ആരാ? കൃഷ്ണൻ തന്നെ അല്ലെ. അപ്പൊ ഭഗവാന്റെ സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് വൃന്ദാവനത്തിൽ പോയി പുസ്തകങ്ങൾ എഴുതി പ്രചരിപ്പിച്ച 6 ഗോസ്വാമിമാരാണ് ഷഡ് ഗോസ്വാമിമാർ. അതില് സനാതൻ ഗോസ്വാമി, രൂപ ഗോസ്വാമി, ഗോപാൽ ഭട്ട ഗോസ്വാമി, രഘുനാഥ് ദാസ് ഗോസ്വാമി, രഘുനാഥ് ഭട്ട് ഗോസ്വാമി, ജീവ ഗോസ്വാമി. ഇങ്ങനെ 6 പേരാണ്. അതില് രൂപ ഗോസ്വാമിയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ശ്രീ രൂപ ഗോസ്വാമിയാണ് ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവ്. ശ്രീ രൂപ ഗോസ്വാമി നവാബ് ഹുസൈൻ ഷായുടെ ചീഫ് സെക്രട്ടറി ആയിരുന്നു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവുമായുള്ള കൂടിക്കാഴ്ച നടത്തിയത് രാമകേളി എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടുന്ന് മഹാപ്രഭു 10 ദിവസം രൂപ ഗോസ്വാമിക്ക് കൊടുത്ത ഉപദേശങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. അപ്പം ഇത് ഭക്തിരസാമൃത സിന്ധു പഠിക്കാൻ പറ്റുന്നത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അപ്പൊ രൂപഗോസ്വാമിയെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹപൂർത്തിക്കായി ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രസ്ഥാന സ്ഥാപനം ചെയ്ത ശ്രീ രൂപഗോസ്വാമിയുടെ പാതാരവിന്ദങ്ങൾ എപ്പോഴാണ് എനിക്ക് അദ്ദേഹം അഭയം നൽകുന്നത്?
അപ്പൊ അദ്ദേഹം നമ്മളെ റൂപാനുഗർ എന്നാണ് നമ്മളെ വിളിക്കുന്നത്. കാരണം നമ്മള് രൂപഗോസ്വാമിയുടെ പാത പിന്തുടരുന്നവരാണ്. ഭഗവാനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം ഭഗവാൻ അൺലിമിറ്റഡ് ആണ്. ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ അചിന്ത്യമാണ്. നമുക്ക് ചിന്തിക്കുന്നതിനും ഉപരിയാണ് ഭഗവാൻ. ഇപ്പം നമുക്ക് ആകാശം അളക്കാൻ പറ്റുമോ? ഇല്ല. ഒരു സമുദ്രത്തിന്റെ അളവ് അളക്കാൻ പറ്റുമോ? അത്രക്കും വലുതാണ് അല്ലെ. അതേപോലെയാണ്. അതിനും ഉപരിയാണ് ഭഗവാന്റെ മഹാത്മ്യം. പറഞ്ഞാലും തീരില്ല. അപ്പം പക്ഷെ നമുക്ക് ഗോസ്വാമിമാരുടെ പാത പിന്തുടർന്നാൽ, അല്ലെങ്കിൽ ആചാര്യന്മാരുടെ പാത പിന്തുടർന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശമായിരുന്നു കൃഷ്ണനെ കുറിച്ചുള്ള പരമസത്യം വെളിപ്പെടുത്തുക, ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്താനും അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് പുസ്തകങ്ങൾ എഴുതാനും. ഇതൊക്കെ ചൈതന്യ മഹാപ്രഭു ഗോസ്വാമിമാരെ ഏൽപ്പിച്ചു. അങ്ങനെ ഗോസ്വാമിമാരാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിലാഷം പൂർത്തീകരിക്കാനായിട്ട് ഈ പുസ്തകങ്ങൾ എഴുതി വൃന്ദാവനത്തിൽ പോയി പുസ്തകങ്ങൾ എഴുതിയത്. അപ്പൊ അധ്യായം 1 എന്ന് പറയുന്നത് പരിശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താ? ഏതൊക്കെയാണ് 9 തരം ഭക്തിയുത സേവനങ്ങൾ? ആർക്ക് പറയാൻ പറ്റും? കൈ ഉയർത്തിക്കോ. 9 തരം ഭക്തിയുത സേവനങ്ങൾ ഏതൊക്കെയാണ്? അതിൽ ഒരു ഭക്തിയുത സേവനം നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ചെയ്തു. നിങ്ങളൊക്കെ ലെവൽ 3 പറയണം. സിന്ധുറാണി മാതാജി, ഹരേ കൃഷ്ണ. ദാസ്യം, അത് 5 രസങ്ങൾ. എന്താ? അർച്ചനം, സേവനം, അർച്ചനം, പിന്നെ പാദ നമസ്കാരം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ നമ്മളെന്താ ക്ലാസ്സിന് മുമ്പ് ചെയ്തേ? പ്രണമിക്കുക. ക്ലാസ്സിന് മുമ്പ് നമ്മൾ എല്ലാരും ഇരുന്നിട്ട് എന്താ ചെയ്തേ? ഇപ്പം ക്ലാസ്സിന് മുമ്പായിട്ട് നമ്മൾ എന്താ ചെയ്തില്ലേ? അല്ലെ കലിയുഗത്തിലെ ധർമ്മം എന്താ? വിജയനാണ്. നാമജപം. വിജയനാണ് മാതാജി. ജപിക്കുക. പിന്നെ വേറെന്തൊക്കെയാ ഭക്തിയുത സേവനങ്ങൾ? ഇപ്പൊ നിങ്ങൾ മാതാജി പറഞ്ഞോ, ദിവ്യ മാതാജി. എല്ലാരും ചാറ്റിൽ ഇടുന്നുണ്ടല്ലേ. രമാദേവി മാതാജി കറക്റ്റ്. ശ്രവണം. അനിത മാതാജി കീർത്തനം. വെരി ഗുഡ്. സ്മരണം, വന്ദനം, പാദസേവനം, ദാസ്യം, പൂജ ചെയ്യുക, പൂജനം. വെരി ഗുഡ്. ഓക്കെ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തിശ്ചന്നവലക്ഷണം ക്രിയതേ ഭഗവതി അതാ തന്മന്യേ അതിതം ഉത്തമം. 7ാമത്തെ സ്കന്ധത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ്, 5 വയസ്സായ പ്രഹ്ലാദ് അച്ഛനായ ഹിരണ്യകശിപുവിനോട് പറയുകയാണ് ഇത്. 9 തരം ഭക്തിയുത സേവനം. ശ്രവണം, കീർത്തനം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രവണം. നമുക്ക് 2 ചെവി, 1 വായു, നാവുമാണ് ഉള്ളത് അല്ലെ. 2 ചെവി എന്തിനാ ഭഗവാൻ തന്നെ? കൂടുതൽ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ശ്രവണം, ഭഗവാനെ നമുക്ക് കേട്ടുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കിയ ആരാണ് ഭഗവാനെ കേട്ടുകൊണ്ട് മനസ്സിലാക്കിയ? ആർക്കാണ് ഭഗവാനെ വേണം എന്ന ആഗ്രഹം തോന്നിയത്? ഭഗവാനെ കുറിച്ച് കേൾക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ സപ്താഹത്തിലൊക്കെ ആ ഒരു ദിവസം ഭയങ്കര ഗ്രാൻഡ് ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. ആരായിരുന്നു അത്? ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാനെ ഭർത്താവായി ആഗ്രഹിച്ച ആരാ? അറിയില്ല? ചാറ്റിലിടുന്നുണ്ടോ? അനിത മാതാജി റൈറ്റ്. രുക്മിണി അല്ലെ. രുക്മിണി സ്വയംവരൊക്കെ നമ്മൾ ആഘോഷിക്കുന്നില്ലേ? രുക്മിണി ഭഗവാനെ കുറിച്ച് കേൾക്കുക മാത്രമേ ചെയ്തത്. പരീക്ഷിത് മഹാരാജ് ശുകദേവ് ഗോസ്വാമിന്റെ അടുത്ത് കേൾക്കുകയാണ് ചെയ്തത്, എന്നിട്ട് മോക്ഷം കിട്ടി. അപ്പം ഭക്തി സേവനത്തിൽ പ്രധാനപ്പെട്ടത് ശ്രവണം, കീർത്തനം, അതുപോലെ തന്നെ ഭഗവാന്റെ നാമം ജപിക്കുക. ഹരിർ നാമൈവ കേവലം. അപ്പൊ ഭക്തിയുത സേവനം 9 തരമുണ്ട്. അതിൽ ശ്രവണം, കീർത്തനം, സ്മരണം, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭൗതിക ജീവിതം പോലെ ആത്മീയ ജീവിതം പ്രവൃത്തി തന്നെയാണ്. ഞാൻ ഭക്തി ചെയ്യുന്നുണ്ട്, ഞാൻ വലിയ തിലകൊക്കെ തൊട്ട് തുളസിമാലയൊക്കെ അണിഞ്ഞ് ഇങ്ങനെ ഇരുന്ന അത് ഭക്തിയല്ല. ഭക്തിയുത സേവ അല്ലെ. ഒരമ്മ കുട്ടിയെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയും.
കുട്ടിയെ ഇഷ്ടമാണ് ഒരമ്മക്ക്. അമ്മയും കുഞ്ഞും തമ്മിലുള്ള ആ ബന്ധം അങ്ങനെയാണ് അല്ലെ. കുട്ടി എത്ര അമ്മയുടെ വയറ്റിൽ നിന്ന് കുട്ടി എത്ര ചവിട്ടിയാലും അമ്മ വിചാരിക്കോ, ഓ എന്റെ കുട്ടി എന്താ എന്നെ ചവിട്ടുന്നില്ല. അമ്മക്കത് സന്തോഷാണ് അല്ലെ, എന്റെ കുട്ടി അനങ്ങുന്നു എന്നുള്ളൊരു സന്തോഷം. അതുപോലെ നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും ഭഗവാൻ പൊറുക്കും. ഭഗവാൻ നമ്മുടെ പിതാവാണ്, അഹം ബീജ പ്രതാപിത. ആ ഭഗവാന്റെ നാമം ജപിക്കലും ഭഗവാന്റെ ഭഗവത്ഗീത ഭാഗവതമൊക്കെ കേൾക്കലും ഭഗവാന്റെ കഥകൾ കേൾക്കുകയാണ് നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനം. അത് സേവയാണ്. അമ്മ കുട്ടിക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, പാല് കൊടുക്കണം, ഇല്ലെങ്കിൽ അമ്മയുടെ സ്നേഹം വെറുതെയാകും അല്ലെ. അമ്മ സേവ ചെയ്യണം. അതുപോലെ നമ്മളും ഭഗവാന്റെ സേവ ചെയ്യുമ്പോഴാണ് അത് ആത്മീയ പ്രവൃത്തിയാകുന്നത്. ഭൗതിക പ്രവൃത്തിക്ക് നമുക്ക് വേണ്ടിയും ആത്മീയ പ്രവൃത്തി ഭഗവാൻ കൃഷ്ണനും വേണ്ടിയും അനുഷ്ഠിക്കുന്നു. ഭക്തി എന്ന് വെച്ചാൽ സമർപ്പണ ഭാവത്തോടു കൂടിയുള്ള സേവനം എന്നാണ് അർത്ഥം. സേവ, ഭക്തിയുത സേവ, അതാണ് സമർപ്പണ ഭാവം വേണം. ആ ഭാവമാണ് ഭഗവാൻ നോക്കുക. അപ്പം ആദ്യത്തെ അധ്യായത്തിൽ രൂപഗോസ്വാമി പറയുന്നത് പരിശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ 6 സ്വഭാവങ്ങളാണ്. 6 ക്യാരക്ടറിസ്റ്റിക്സ്, 6 സ്വഭാവങ്ങൾ എന്തൊക്കെയാ, അല്ലെങ്കിൽ ഭക്തിയുത സേവ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാ. ശുദ്ധമായ ഭക്തിയുത സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും ഉടൻ മോചനം അരുളുന്നു. ഓക്കെ, ഇവിടെ ഉള്ള ആൾക്കാർക്ക് എല്ലാവരും നാമം ജപിക്കുന്നുണ്ട് അല്ലെ. ചില പേർ 1 മാല, 4 മാല, 8, 16 മാല ജപിക്കുന്ന ആൾക്കാരുണ്ട്. രത്നമാതജൊക്കെ 16-ൽ കൂടുതൽ ജപിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ നാമം ജപിക്കാൻ തുടങ്ങിയപ്പോൾ കുറച്ച് സന്തോഷം കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ യെസ് എന്ന് ചാറ്റിലിടാം, അല്ലെങ്കിൽ കൈ ഉയർത്താം. എന്തെങ്കിലും ഒരു തരം ഒരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, പക്ഷെ ഒരു തരം സമാധാനവും ഒരു സന്തോഷവും. ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങളുണ്ട്, അന്നും ഉണ്ട്, ഇന്നും ഉണ്ട്, എപ്പോഴും ഉണ്ട്. പക്ഷെ നാമജപിക്കാൻ തുടങ്ങിയതിന് ശേഷം ആർക്കൊക്കെ ഒരു തരം സമാധാനവും സന്തോഷവും ജീവിതത്തിൽ തോന്നി? എല്ലാവരും യെസ് അല്ലെ, ആരും നോ ഇല്ലല്ലോ. വെരി ഗുഡ്. ഓക്കെ. എന്തുകൊണ്ടാ? കാരണം നമ്മള് ആ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ കൃഷ്ണൻ. ആ ഭഗവാൻ കൃഷ്ണനുമായിട്ട് നമ്മൾ നേരിട്ട് സമ്പർക്കത്തിലാവുകയാണ് ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിലൂടെ. കാരണം ഭഗവാൻ കലിയുഗത്തിൽ നാമരൂപത്തിലാണ് അവതരിച്ചത്. കലികാലെ നാമരൂപേ കൃഷ്ണ അവതാർ. നമ്മൾ ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ചൊല്ലുമ്പോൾ ഭഗവാൻ അവിടെ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നില്ല, പക്ഷെ ഭഗവാൻ അവിടെ ഉണ്ട്. ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. അപ്പം ഭഗവാനുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യാണ്. ആ സമയത്ത് നമുക്ക് ഭൗതിക ദുഃഖങ്ങളൊന്നും ഇല്ല. കാരണം നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ് അല്ലെ. അപ്പൊ ആ ആത്മാവ് പരമാത്മാവിനെ തിരിച്ചറിയുന്ന സമയമാണത്. അപ്പം നമ്മൾ ഭക്തിയുത സേവ ചെയ്യുമ്പോൾ ദുഃഖങ്ങളിൽ നിന്നും നമുക്ക് മോചനം കിട്ടും. പരിശുദ്ധ ഭക്തിയുത സേവനം എല്ലാ മംഗളങ്ങളുടെയും തുടക്കമാണ്. എന്ന് വെച്ച് ഭക്തന്മാർക്ക് വിഷമം ഇല്ല എന്നല്ല. കുന്തി മഹാറാണി എന്തൊക്കെ അനുഭവിച്ചു. പ്രായത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, 5 മക്കൾ. ആ 5 മക്കളെയും ധൃതരാഷ്ട്ര യുദ്ധം ചെയ്ത് പുറത്താക്കി, കള്ളച്ചൂത് കളിച്ച് വനവാസത്തിനയച്ചു. വനവാസത്തിലോ ഭീമന് വിഷം കൊടുക്കാൻ ശ്രമിച്ചു, അവരുടെ കുടില് കത്തിക്കാൻ ശ്രമിച്ചു. അവരുടെ മരുമകളായ ദ്രൗപദി പാഞ്ചാലിയെ വസ്ത്രാക്ഷേപത്തിന് ശ്രമിച്ചു. എന്തൊക്കെ വിഷമങ്ങളാ കുന്തി മഹാറാണി അനുഭവിച്ചത്. പക്ഷെ കുന്തി മഹാറാണി ഏറ്റവും വലിയ ഭക്തയാണ്. ഭക്തന്മാർക്ക് സങ്കടങ്ങൾ ഉണ്ടാവില്ല എന്നറിയില്ല, കൂടുതൽ ഉണ്ടാകും. പക്ഷെ അത് ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാന്റെ കാരുണ്യമാണ്. കാരണം നമ്മുടെ കർമ്മബലം. പക്ഷെ പാണ്ഡവരും കുന്തി മഹാറാണിയും സഹിച്ചത് അവരുടെ കർമ്മബലം അല്ല, അവര് ഭഗവാന്റെ എറ്റേണൽ അസോസിയേറ്റ്സ് ആണ്. അവരൊക്കെ മുക്താത്മാക്കളാണ്. പക്ഷെ ഭഗവാൻ കാണിച്ചു തരികയാണ് നമുക്ക്. ഭക്തപ്രഹ്ലാദ് അച്ഛനെ ഏതെല്ലാം രീതിയിൽ, ഹിരണ്യകശിപു ഏതെല്ലാം രീതിയിൽ പ്രഹ്ലാദനെ വധിക്കാൻ ശ്രമിച്ചു അല്ലെ. അപ്പൊ ഭക്തന്മാർക്ക് വിഷമങ്ങൾ ഉണ്ടാവും, പക്ഷെ അത് ഭഗവാന്റെ കാരുണ്യമാണ്. ഭഗവാൻ വേഗം നമ്മുടെ കർമ്മബലം തീർത്ത് നമ്മളെ മോക്ഷപ്രാപ്തിക്ക് പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ എന്ത് നമ്മുടെ ജീവിതത്തിൽ നടന്നാലും അതിനൊരു പോസിറ്റീവ് കാര്യമുണ്ട്. ഭഗവാന്റെ പ്ലാൻ നമുക്കറിയില്ല. ആ സമയത്ത് നമുക്കതൊരു വിഷമമായി തോന്നും. പക്ഷെ പിന്നീട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഭഗവാൻ ചെയ്തത് ഒരു നല്ല കാര്യമായിരിക്കും. അപ്പൊ അതീന്ദ്രിയ ആനന്ദത്തിൽ എത്തിക്കുന്നു അല്ലെ. അതാണ് നമുക്ക് ഇപ്പോഴേ കിട്ടാൻ തുടങ്ങി. ഒരു പാൽപ്പായസം, അമ്പലപ്പുഴ പാൽപ്പായസം അല്ലെങ്കിൽ ഗുരുവായൂർ അപ്പന്റെ പാൽപ്പായസം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് പിന്നെയും കുടിക്കാൻ തോന്നും അല്ലെ. അതിനായിട്ട് ആൾക്കാർ അവിടെ പോകും. അമ്പലത്തില് വേഗം പോയി പാൽപ്പായസത്തിന് വലിയ ക്യൂ ഉണ്ടാവും. എന്തുകൊണ്ടാ? ആ രുചി നമുക്ക് മറക്കാൻ പറ്റില്ല. ആ ഒരു
ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞു. അതുപോലെ ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴും എന്തുകൊണ്ടാണ് നമ്മൾ എല്ലാ ദിവസവും നാമം ജപിക്കുന്നത്? നമുക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജപിക്കുവോ? ഇല്ല, നമുക്ക് ആ ഒരു രസം കിട്ടാൻ തുടങ്ങി. അപ്പം പ്രതിപദ പൂർണ്ണാമൃത ആനന്ദാബുദ്ധി വർദ്ധനം, പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം. ഓരോ സ്റ്റെപ്പിലും ആനന്ദം കിട്ടും ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ. പരിശുദ്ധമായ ഭക്തിയുടെ സേവനം വളരെ വിരളമായി മാത്രം ലഭിക്കുന്നതാണ്. ഭഗവാൻ മോക്ഷം എല്ലാവർക്കും നൽകും. മോക്ഷം എന്ന് പറഞ്ഞാൽ എന്താ? ജന്മ മൃത്യു ജരാവ്യാധിയിൽ നിന്ന് രക്ഷപ്പെട്ട് ആത്മാവ് പുനർജനിക്കാതെ തിരിച്ച് ഭഗവാനിലേക്ക് പോവുക, അതാണ് മോക്ഷം. മോക്ഷം എല്ലാവർക്കും കൊടുക്കും, പക്ഷെ ഭക്തി എല്ലാവർക്കും കൊടുക്കില്ല. എന്തുകൊണ്ടാ? ആർക്കും ഗസ് ചെയ്യാൻ പറ്റോ? ഊഹിച്ചോ? എന്തുകൊണ്ടാ ഭഗവാൻ ഭക്തി എല്ലാവർക്കും കൊടുക്കാത്തെ? നമ്മുടെ നാട്ടിൽ ഇപ്പൊ എത്ര പേരുണ്ട്? ആരൊക്കെ ഭക്തരാ? കുറച്ച് ശതമാനം പേരെ ഭക്തരല്ലോ. എല്ലാവരും ഭക്തരല്ല, അതത്ര ഈസി അല്ല. എന്തുകൊണ്ടാ? നമുക്കൊക്കെ എത്ര സൗഭാഗ്യം, നമ്മളൊക്കെ ഭക്തരായി. വലിയ ഭക്തരൊന്നല്ല, ഒരു ചെറിയ നിയോഫൈറ്റ് കനിഷ്ഠ അധികാരികള്. ഭക്തർ എന്നൊന്നും വിളിക്കാൻ പറ്റില്ല, പക്ഷെ എന്നാലും ഭക്തിയുടെ സേവ ചെയ്യാനുള്ള മഹാഭാഗ്യം നമുക്കുണ്ടായി. പക്ഷെ ഭക്തി ഭഗവാൻ എല്ലാവർക്കും കൊടുക്കില്ല. ഒരേ വീട്ടില് ഭർത്താവിന് ഭക്തി ഉണ്ടാവും, ഭാര്യക്ക് ഭക്തി, പക്ഷെ നേരെ തിരിച്ചിട്ടാ. ഭാര്യമാർക്ക് ഭക്തി ഉണ്ടാവും, ഭർത്താവിന് ഭക്തി ഉണ്ടാവില്ല, അല്ലേ? ഉന്തി അമ്പലത്തിൽ കൊണ്ടുകൊണ്ടുവരും. എന്തുകൊണ്ടാ? ആർക്കും അറിയില്ല. എന്തുകൊണ്ടാ? ഭഗവാൻ പിശുക്കനാണോ? അല്ല. ഓക്കെ, ഞാൻ എല്ലാരെയും അൺമ്യൂട്ട് ചെയ്യാം. പറഞ്ഞോ, എന്തുകൊണ്ടാ ഭക്തി ഭഗവാൻ കൊടുക്കാത്തത്? പത്മിനി മാതാജി. ഭഗവാന് ഭക്തിയോടുകൂടി എല്ലാം സമർപ്പിച്ചുകൊണ്ട് പൂജ ചെയ്യുന്നു, മനസ്സിൽ ഭഗവാനെ സങ്കല്പിക്കുന്നു, അവരുടെ അതാണ് ശരിയായ ഭക്തി. പക്ഷെ ഭക്തി കൊടുക്കുന്ന ഭഗവാൻ തരുന്നില്ല, കുറെ പേർക്ക് കൊടുക്കുന്നില്ല. എന്തുകൊണ്ടാ ബിനി മാതാജി? അത് ഭക്തന്റെ രമാദേവി മാതാജി കറക്റ്റ്. എന്താ? ഭക്തിക്ക് ഭഗവാൻ അടിമയായി പോകും. അതുകൊണ്ടാ ഭഗവാൻ ഭക്തി എല്ലാവർക്കും കൊടുക്കാത്ത. മനസ്സിലായോ? ഭഗവാൻ ഭക്തി കൊടുത്തു കഴിഞ്ഞാ ഭഗവാൻ ആ ഭക്തന്റെ അടിമ എന്ന് പറയാൻ പറ്റില്ല, ആ ഭക്തന്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം. ഭക്തൻ പോകുന്നിടത്തൊക്കെ ഭഗവാൻ പിന്നാലെ പോണ്ട വരും. അപ്പം ഭക്തിക്ക് ഭഗവാനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഭക്തി ക്യാൻ ബൈ കൃഷ്ണ, അല്ലെങ്കിൽ കൃഷ്ണനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റും, കൃഷ്ണനെ ആകർഷിക്കുക. കൃഷ്ണ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? എല്ലാവരെയും ആകർഷിക്കുന്നവൻ. ആ കൃഷ്ണനെ ആകർഷിക്കാൻ ഭക്തിക്ക് പറ്റും. അപ്പം ഭക്തി, ഒരു ഭക്തൻ എവിടെയുണ്ടോ, ഒരു ഭക്ത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഭഗവാൻ ഓടി അവിടെ എത്തും. ഭഗവാൻ അടിമയായി പോവും ആ ഭക്തന്റെ, ഭഗവാൻ അറ്റാച്ച്ഡ് ആയി പോവും ആ ഭക്തന്. ഭഗവാൻ സ്വയം വിൽക്കും ആ ഭക്തന് വേണ്ടിയിട്ട്. ഭഗവാൻ എന്തും ആ ഭക്തന് വേണ്ടി ചെയ്യും. അഹം ഭക്ത പരാധീന കൗന്ദേയ പ്രതിജാനേഹി നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തന്മാർ ഒരിക്കലും നശിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ ഭക്തവത്സലനാണ്, അല്ലെ? അപ്പൊ ഭഗവാൻ ഭക്തി ആർക്കും കൊടുത്തു കഴിഞ്ഞാൽ ഭഗവാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാന് ചെയ്യേണ്ടി വരും. അപ്പൊ ഭഗവാൻ ഈസി ആയിട്ട് ഭക്തി എല്ലാവർക്കും കൊടുക്കില്ല. ഇപ്പൊ മനസ്സിലായോ? ഭക്തി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ദുർലഭമായ കാര്യമാണ്. ബ്രഹ്മാണ്ഡേ ബ്രഹ്മത്തേക്കോണോ ഭഗവാൻ ജി ഗുരു കൃഷ്ണ പ്രസാദേപ്പായി ഭക്തിലതാ ബീജ്. 84 ലക്ഷങ്ങൾ യോനിവർഗങ്ങൾ കഴിഞ്ഞ് നമുക്ക് മനുഷ്യജന്മം കിട്ടി. ഈ മനുഷ്യജന്മത്തിൽ നമുക്ക് ഭഗവാനെ പറ്റി മനസ്സിലാക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും പറ്റി. എന്തുകൊണ്ടാ? ഗുരു കൃഷ്ണ പ്രസാദേപ്പായി. നമ്മൾ ചെയ്ത അജ്ഞാത സുകൃതികൾ, നമ്മൾ എത്രയോ പുണ്യം ചെയ്തത് കൊണ്ടാ നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ നമ്മളായിട്ട് നമ്മുടെ ആത്മാവ് കഴിഞ്ഞ ജന്മമൊക്കെ ചെയ്ത പുണ്യം കൊണ്ടാണ് നമുക്ക്, അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ്, ശ്രീല പ്രഭുപാദർ പോലുള്ള ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭക്തി കിട്ടി. അപ്പൊ ഭക്തി കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വിടാൻ പാടില്ല, മുറുക്കെ പിടിച്ചിക്കണം. അപ്പൊ വളരെ വിരളമായിട്ട് മാത്രമേ ഭഗവാൻ ഭക്തി കൊടുക്കൂ. മുക്തി വരെ ഭഗവാൻ കൊടുക്കും. മോക്ഷം വേണോ? എടുത്തോ, ഭഗവാൻ തരും. വേറെന്താ? വലിയ വീട് വേണോ, കാറ് വേണോ, ബംഗ്ലാവ് വേണോ? അതൊക്കെ ഭഗവാൻ തരും. പക്ഷെ ഭക്തി എല്ലാവർക്കും ഭഗവാൻ കൊടുക്കില്ല. ഇപ്പൊ മനസ്സിലായോ? നമ്മൾ എത്ര ഭാഗ്യവാന്മാരാ? നമ്മൾ മനസ്സിലാക്കുന്നില്ല നമുക്ക് എത്ര സൗഭാഗ്യമാണ് ഭഗവാന്റെ നാമം ജപിക്കാൻ പറ്റുന്നതും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതും. അത്ര എളുപ്പമല്ല. ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ നിരതനായിരിക്കുന്നവർ മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. മോക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ലെവൽ 1 പഠിച്ചത് മോക്ഷപ്രാപ്തി വേണം, അതാണ് ജീവിതത്തിന്റെ ഉദ്ദേശം. ജന്മ മൃത്യു ജരാവ്യാധിയിൽ നിന്ന് പുറത്തു പോകണം, ഇനിയൊരു പുനർജന്മം ഉണ്ടാവാൻ പാടില്ല, അതാണ് നമ്മുടെ ഉദ്ദേശം എന്ന്. പക്ഷെ പിന്നീട് നമ്മൾ ഭക്തിയിൽ ഉയരുമ്പോൾ നമ്മൾ മനസ്സിലാക്കും മോക്ഷം അല്ല പ്രധാനപ്പെട്ടത്. ഭക്തി ചെയ്യുമ്പോ മോക്ഷം തനിയെ വന്നോളൂ. ഒന്ന് വാങ്ങുമ്പോ ഒന്ന് ഫ്രീ എന്ന് പറയുന്ന പോലെ ഭക്തി ചെയ്യുമ്പം ഫ്രീ ആയിട്ട് മോക്ഷം കിട്ടും. പക്ഷേ അതിലും ഉപരിയാണ് ഭഗവാന്റെ ഭക്തിയുടെ സേവ ചെയ്യല്.
ചൈതന്യ മഹാപ്രഭു പ്രാർത്ഥിക്കുന്നു, നദനം നജനം ന സുന്ദരീം കവിതാം വ ജഗതി ശകാമയെ മമ ജന്മനി ജന്മനീശ്വരി ഭവതാർ ഭക്തിരഹൈതു ഗീത്വേ. എനിക്ക് പണവും വേണ്ട, സുന്ദരിയായ ഭാര്യമാര് വേണ്ട, എനിക്ക് ജനങ്ങളെ വേണ്ട, ആരും വേണ്ട. എനിക്ക് എന്താ വേണ്ടേ? അങ്ങയുടെ ഭക്തി, അചഞ്ചലമായ ഭക്തി, ജന്മജന്മം തോറും. അപ്പൊ മമ ജന്മനി ജന്മനീശ്വരി എന്ന് പറഞ്ഞാൽ എന്താ? എനിക്ക് മോക്ഷം വരെ വേണ്ട. അപ്പൊ ഒരു ഭക്തന് മോക്ഷപ്രാപ്തി അല്ല ഉദ്ദേശം. അദ്ദേഹത്തിന് സ്വർഗത്തിലായാലും നരകത്തിലായാലും എവിടെയായാലും പുനർജനിച്ചാലും അദ്ദേഹത്തിന് ഭക്തിയുത സേവ ചെയ്താൽ വേറെ ഒന്നും വേണ്ട. ഒരു ഭക്തൻ, യഥാർത്ഥ ഭക്തൻ, ഇതൊക്കെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ശുദ്ധ ഭക്തന്മാർക്ക് മോക്ഷം പോലും അവർ ആഗ്രഹിക്കുന്നില്ല. വില്ലുമംഗലം ഠാക്കൂർ പറയുന്നു, മുക്തി സ്വയം മുകുലതാഞ്ജലി സേവയാർ അസ്മിൻ. മുക്തി ദേവി എന്റെ വീട്ടിന്റെ പടിക്കൽ കൈകൂപ്പി നിൽക്കുകയാണ്, പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. മുക്തിദേവി ചോദിക്കുന്ന, അങ്ങേക്ക് എന്ത് സേവയാ ഞാൻ ചെയ്യണ്ടേ? പക്ഷെ അദ്ദേഹത്തിന് മുക്തി വേണ്ട. മുക്തിയും കാളി മേലെയാണ്, ഉപരിയാണ് ഭക്തിയുടെ സേവ ചെയ്യുക എന്ന് പറയുന്നത്. പരിശുദ്ധ ഭക്തിയുടെ സേവനം മാത്രമാണ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഒരേ ഒരു മാർഗം. ഭക്തിയാമാം അഭിജാനാതി. നിങ്ങൾ വലിയ പണ്ഡിതനായിരിക്കാം, എന്താ പറയാ, ഒരു വലിയ എഞ്ചിനീയറോ ഡോക്ടറോ ആരായാലും, PhD എന്ത് ഡിഗ്രി ഉണ്ടെങ്കിലും അതൊന്നുമല്ല ഭഗവാനെ ആകർഷിക്കേണ്ടത്. സൗന്ദര്യമല്ല ഭഗവാനെ ആകർഷിക്കുന്നത്, പണമല്ല ഭഗവാനെ ആകർഷിക്കുന്നത്. ഭക്തി, അചഞ്ചലമായ ഭക്തിയാണ് ശുദ്ധമായ ഭക്തി, അല്ലെ? അപ്പൊ ഭക്തിയിൽ മുന്നേറുന്ന 9 അവസ്ഥകളാണ് ഇതൊക്കെ. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. 9 തരം ഭക്തിയുടെ സേവനങ്ങളാണ് ശ്രവണം, കീർത്തനം, ഇതൊക്കെ. ഇത് 9 തരം അവസ്ഥകൾ. അതായത് ആദ്യം ശ്രദ്ധ, ഇവിടുന്നാണ് തുടങ്ങുന്നത്. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വാസം. വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക്, അവിശ്വാസികളോട് ഇതൊക്കെ പറഞ്ഞ കാര്യമുണ്ടോ? ഇല്ല. വിശ്വാസം ഭക്തന്മാരുടെ ഇടയിൽ മാത്രമേ ഭക്തിരസാമൃത സിന്ധു ഡിസ്കസ് ചെയ്യാൻ പറ്റൂ. കാരണം അവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ. ഭഗവാനിൽ വിശ്വാസം, ഭഗവാന്റെ നാമത്തിൽ വിശ്വാസമുള്ള അവർക്ക് മാത്രം. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം ഉണ്ടാവണം ഭഗവാനിൽ. സാധുസംഘം, അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും 5 മണിയാകുമ്പോ വന്നു, ഒരുമിച്ചിരുന്നു, ഒരു സത്സംഗം ഉണ്ടായി. സത്സംഗം വളരെ പ്രധാനപ്പെട്ടതാണ്. സാധുസംഘ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഘ സർവസിദ്ധി ഹോയ്. ഒരു നിമിഷം ഭക്തന്മാരും ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സംഘം വളരെ നമുക്ക് കുറെ എന്താ പറയാ അഡ്വാൻറ്റേജസ് ഉണ്ടാക്കും. കുറെ കാര്യങ്ങളിൽ നമുക്ക് ഉയർന്നു വരാൻ പറ്റും. ഭജനക്രിയ, നമ്മൾ ഭക്തന്മാരുമായിട്ട് ഒന്നിച്ചു ചേർന്ന് എന്ത് ചെയ്യുക? ഇവിടെ കാണുന്നില്ലേ, ഒരു കുടുംബം മൊത്തം ഇരുന്നിട്ട് ഭഗവാന്റെ നാമം ജപിക്കുന്നു, സങ്കീർത്തനം ചെയ്യുന്നു. ഭജനക്രിയ, തിരുനാമം ജപിക്കുക, നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കും. പിന്നെ അനർത്ഥ നിവൃത്തി, ഭഗവാനെ കുറിച്ച് കേട്ടോണ്ടിരിക്കുമ്പം നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ പോകും. ശൃണ്വതാ സ്വകഥാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തഭദ്രാണി വിധുനോതി സുഹൃത്സതം. ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ, കാമ, ക്രോധ, ലോഭ, മോഹ, മതം, മാത്സര്യം എല്ലാം നീങ്ങി ശുദ്ധാകും. അതാണ് അനർത്ഥ നിവൃത്തി. പിന്നെ നിഷ്ഠ. നിഷ്ഠ എന്ന് പറഞ്ഞാൽ, എനിക്ക് നാമം ജപിക്കണം, ഇന്ന് ഞാൻ ജപിച്ചില്ലല്ലോ, ജപിക്കാണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ജപിക്കണം, ഭഗവാനെ നാമം ജപിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. പിന്നെ രുചി, നമുക്ക് ആ ടേസ്റ്റ് കിട്ടും ഭഗവാനെ നാമം ജപിക്കുമ്പോൾ. നാമം ജപിക്കുമ്പോൾ നമുക്കിങ്ങനെ എന്തോ ഇല്ലാത്തൊരു ആനന്ദം കിട്ടാൻ തുടങ്ങും. പിന്നെ ആസക്തി, നമുക്ക് ഒരുപാട് അറ്റാച്ച്മെന്റ് ആവും ആ നാമത്തിനോട്. ഭഗവാന്റെ സേവ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ആനന്ദം ഉണ്ടാവും, ആ ഒരു ആസക്തി ഉണ്ടാവും. പിന്നെ ഭാവം, 5 തരം ഭാവം: ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. ഒരു ഭാവം നമ്മൾ ഡെവലപ്പ് ചെയ്യും. പിന്നെ കൃഷ്ണപ്രേമം. സോ കൃഷ്ണപ്രേമാണ് നമ്മുടെ ഉദ്ദേശം. അപ്പം ശുദ്ധമായ ഭക്തിയുടെ ഡെഫിനേഷൻ രൂപ ഗോസ്വാമി പറയുന്നത്, അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിർ ഉത്തമ. അന്യ അഭിലാഷിത ശൂന്യം, അതായത് വേറൊരു ആഗ്രഹങ്ങളും ഇല്ലാണ്ട്. ഭക്തന്മാര് 4 തരം ആൾക്കാരുണ്ട്, അല്ലെ? ഏതൊക്കെയാ? ആർത്തോ, അർത്ഥാർത്ഥോ, ജ്ഞാനി, ജിജ്ഞാസു. 4 തരം ആൾക്കാരാണ് ഭഗവാന്റെ അടുത്ത് പോകുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു. പണം ആഗ്രഹിക്കുന്നവർ, ദുഃഖിതർ, ജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്നവർ, പിന്നെ ജിജ്ഞാസു, അറിയാനുള്ള ആഗ്രഹമുള്ളവർ. അപ്പൊ ഇവരൊക്കെ ഭഗവാനിലേക്ക് പോകും, അത് കുഴപ്പമില്ല. പക്ഷേ ആദ്യമൊക്കെ നമ്മളൊക്കെ അങ്ങനെയാ പോയിട്ടുള്ളത്, അല്ലെ? ഒരു വിഷമം തോന്നുമ്പം കുളിച്ച് റെഡിയായി വേഗം അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സമാധാനമായിരിക്കും. അപ്പൊ ആദ്യം നമ്മൾ പോകുന്നത് വലിയ ലിസ്റ്റ് എടുത്തിട്ടായിരിക്കും. നമുക്ക് അത് വേണം, ഇത് വേണം. നമ്മൾ ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവും. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടില്ലേ? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മളെങ്കാളും അറിയുന്നത് ഭഗവാനാ. ചോദിക്കാണ്ട് തന്നെ ഭഗവാൻ എല്ലാം തരും. പക്ഷെ ശുദ്ധ ഭക്തി എന്ന് പറഞ്ഞാൽ അന്യ അഭിലാഷിത ശൂന്യം, വേറെ ഒരു ആഗ്രഹവും ഇല്ല.
ഞാൻ നാമം ജപിക്കുന്നത് ഭഗവാനെ സംതൃപ്തിക്ക, ഞാൻ ഭഗവത്ഗീത പഠിക്കുന്നത് ഭഗവാന്റെ സംതൃപ്തിക്ക്, ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ് ഞാൻ ഇത് ചെയ്യുന്നത് എന്നുള്ള ആ ഒരു ചിന്തയുണ്ടാവും ഒരു ശുദ്ധ ഭക്തന്. അന്യ അഭിലാഷിത ശൂന്യം, വേറെ ഒരാഗ്രഹവും അദ്ദേഹത്തിനില്ല. ജ്ഞാന കർമാധനാവൃതം, ജ്ഞാനമോ കർമ്മമോ അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. വലിയ കുറെ പണ്ഡിതനായി കുറെ അറിവൊക്കെ ശേഖരിച്ചിട്ടല്ല അദ്ദേഹം ഭക്തി ചെയ്യുന്നത്, അത് നാച്ചുറൽ ആയിട്ട് വരുന്നതാ. ആനുകൂല്യേന കൃഷ്ണാനുശീല, ഭഗവാൻ എന്താണോ അനുകൂലിക്കുന്നത്, ഭക്തിയുടെ സേവനത്തിന് അനുകൂലിക്കുന്നത് മാത്രം അദ്ദേഹം ചെയ്യും. അതാണ് ഉത്തമമായ ഭക്തി. അപ്പം ഇവരൊക്കെ അങ്ങനെയല്ലേ ചെയ്തത്. ആദ്യത്തെ പിക്ചറിൽ എന്താ, ഇതാരാ, അൺമ്യൂട്ട് ചെയ്യാം, ഇതാരാ? സൂർദാസ്. കുചേലൻ ഭഗവാൻ എന്താ കൊടുത്തത്? ഭഗവാൻ അത് സ്വീകരിച്ചു. ഇതാരാ രണ്ടാമത്തെ? അത് കുറൂരമ്മ. ശബരി. ശബരി, വെരി ഗുഡ്. മൂന്നാമത്തേതാരാ? വിതുരരുടെ വിതുരരുടെ പത്നി, വെരി ഗുഡ്. വിതുര പത്നി എന്താ കൊടുത്തേ? പഴത്തൊലി. ഭഗവാനെ കണ്ടിട്ടുള്ള ആ ഒരു ഷോക്കില് ഇങ്ങനെ പഴം പൊളിച്ചിട്ട് ഇവിടെ കാണുന്നില്ലേ, പഴം കളഞ്ഞു, പഴത്തൊലിയാ ഭഗവാന് കൊടുത്തത്. ആ തൊലി ഭഗവാൻ കഴിച്ചു. ശബരി കണ്ണ് കാണില്ല, വയസ്സായി. അപ്പം ആ പഴം, ആ കാട്ടിൽ കിട്ടുന്ന ആ പഴം എന്താ പറയാ, പഴുത്തതാണോ ആണോ അല്ലയോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ആ കടിച്ചു നോക്കിയിട്ട് ബാക്കിയാണ് ഭഗവാന് കൊടുത്തത്, കടിച്ചു നോക്കിയതിന്റെ ബാക്കി. പൂജേലനോ ആർക്കും വേണ്ടാത്ത അടുത്തുള്ള വീട്ടിൽ നിന്ന് കടം വാങ്ങിയ കുറച്ച് അവിൽപ്പൊതി നനഞ്ഞിട്ട് ആ അവിൽപ്പൊതിയാണ് ഭഗവാന് കൊടുത്തത്. എന്താ, ഭഗവാൻ സ്വീകരിച്ചില്ലേ? അപ്പൊ ഭഗവാന് നമ്മുടെ വലിയ എന്താ പറയാ അത്രയും പണമോ ഇതോ വേറെ ഒരു കാര്യമല്ല വേണ്ടത്, ആ ഭാവം. ആ ഭഗവാൻ ഭാവഗ്രാഹി ജനാർദ്ദനാണ്. ഭഗവാൻ ആ ഭാവമാണ് നോക്കുക. ഭാവത്തോടുകൂടി, ആ പ്രേമത്തോടുകൂടി പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അസ്നാമി പ്രയതാത്മനഃ. അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് 9-ാം അധ്യായത്തിൽ 26-ാമത്തെ ശ്ലോകം, പത്രമോ പുഷ്പമോ ഫലോ തോയോ ഭക്തിയോടെ സമർപ്പിക്കണം. ഭക്തിയോടെ സമർപ്പിച്ചാലേ ഭഗവാൻ അത് സ്വീകരിക്കുകയുള്ളൂ, അല്ലെ? അപ്പം നമ്മൾ ചെയ്യുന്ന എന്ത് ഭക്തിയാണെന്ന് നമുക്കിപ്പൊ നോക്കാം. പലതരം ഭക്തികളുണ്ട്, 4 തരം. സാമാന്യ ഭക്തി, സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. സാമാന്യ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു ഭൂരിഭാഗം ആൾക്കാരും സാമാന്യ ഭക്തിയാണ് ചെയ്യുന്നത്. വല്ലപ്പോഴും അമ്പലത്തൊക്കെ പോവും, വിശ്വാസമൊക്കെ ഉണ്ട്, ഇടക്ക് ഇങ്ങനെ വീട്ടിലെ വിളക്കൊക്കെ വെക്കും. പക്ഷെ കൂടുതൽ ഭഗവാന്റെ നാമം ജപിക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഒരു ഭക്തി, അങ്ങനെ അന്ധവിശ്വാസിയല്ല, പക്ഷെ ഭക്തി ഒരു സാമാന്യ ഭക്തി. കുറെ പേർ അങ്ങനെയല്ലേ, ഒരുപാടുമില്ല, കൂടുതൽ കുറവുമില്ല, ഒരു സാമാന്യ രീതിയിൽ. ഒന്നിനും നമ്മൾ ഭക്തി ചെയ്യുന്നതിൽ അവർക്ക് തടസ്സമൊന്നും അവർ നിൽക്കില്ല, അങ്ങനെ ഒരു കൂട്ടര് സാമാന്യ ഭക്തി. സാധന ഭക്തി, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. സാധന എന്ന് പറഞ്ഞാൽ പ്രാക്ടീസ് ചെയ്യുക, നമ്മൾ പരിശീലിക്കുകയാണ് സാധന. നമ്മുടെ സാധന എന്ന് പറയുന്നത് നമ്മുടെ ജപം. അപ്പൊ സാധന ഭക്തി 2 തരമുണ്ട്, വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. വൈദി സാധന ഭക്തി എന്ന് പറഞ്ഞാൽ സ്വാഭാവിക ആകർഷണമില്ല, ഈ കാറ്റഗറിയിലാണ് നമ്മൾ വരുക. കാരണം നമ്മളോട് നാമം ജപിക്കാൻ നമ്മുടെ ഗുരു പറഞ്ഞു, നമ്മൾ ചെയ്യുന്നു. ഭഗവത്ഗീത പഠിക്കാൻ പറഞ്ഞു, നമ്മൾ ചെയ്യുന്നു, അല്ലെ? അങ്ങനെയാ നമ്മൾ എല്ലാരും ചെയ്യുന്നത്. അല്ലാണ്ട് ആ ഒരു പ്രേമത്തോടെയല്ല നമ്മൾ ചെയ്യുന്നത്. ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നു. ഇന്ന് എന്റെ മാല ഞാൻ ജപിച്ച് തീർത്തില്ലല്ലോ, ചെയ്യണം. അപ്പൊ അങ്ങനെ ഒരു സ്വാഭാവിക ആകർഷണമൊന്നും ഇല്ല, പക്ഷെ കുറച്ച് റൂൾസ് ഒക്കെ പാലിച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് വൈദി സാധന ഭക്തി. അത് ചെയ്തുകൊണ്ടേയിരിക്കുമ്പം നമ്മൾ രാഗാനുഗ ഭക്തിയിലേക്ക് വരും. അതായത് സ്വാഭാവികമായ ആകർഷണം തോന്നും. ഓട്ടോമാറ്റിക് ആയിട്ട് 4 മണിക്ക് 4:30 ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ ഞെട്ടും. നമ്മള് ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാനെ നാമം ജപിക്കും, അല്ലെങ്കിൽ ഭഗവാനുമായിട്ടുള്ള അട്രാക്ഷൻ കൂടും. അതാണ് രാഗാനുഗ ഭക്തി. ഓക്കെ, സാധന ഭക്തി 2 തരം, വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. അതിലും മേലെയാണ് ഭാവഭക്തി. ഭഗവാനുമായിട്ടൊരു ഭാവം. അതായത് ചില അമ്മമാര്, കുരൂരമ്മനെ പോലെ ഇപ്പൊ പറഞ്ഞില്ലേ, ഭഗവാനെ ഒരു കുട്ടിയായിട്ടാണ് കുരൂരമ്മ കണ്ടത്, അല്ലെ, കുഞ്ഞു മകനായിട്ട്. അപ്പൊ ആ ഒരു ഭാവം, വാത്സല്യ ഭാവത്തിലുള്ള ഭക്തി വരും കുറെ കൂടി ഉയരുമ്പോൾ. അത് കഴിഞ്ഞാൽ പ്രേമഭക്തി, അതാണ് ഏറ്റവും ശുദ്ധ ഭക്തി. അപ്പം ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം. അത് സാമാന്യ ഭക്തി, സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, അല്ലെ? സാധന ഭക്തി എന്ന് പറഞ്ഞാൽ വൈദി സാധന ഭക്തി, രാഗാനുഗ ഭക്തി. നമ്മൾ ചെയ്യുന്നത് ഏതാ? വൈദി സാധന ഭക്തി. മനസ്സിലാവുന്നുണ്ടോ എല്ലാവർക്കും? മനസ്സിലായോ ഇത്, ഈ സ്ലൈഡ്? നമ്മൾ ഏത് ഭക്തിയാ ചെയ്യുന്നത്?
സാധന ഭക്തി, സാധന ഭക്തി. സാധന ഭക്തിയിൽ ഏതാ നമ്മൾ ചെയ്യുന്നത്? വൈദിക ഭക്തി. വൈദി സാധന ഭക്തി അല്ലെ? അപ്പൊ അത് മനസ്സിലായി. അപ്പം സാധന ഭക്തിയാണ് നമ്മൾ ചെയ്യുന്നത്. അതില് വൈദി സാധന ഭക്തിയാണ് നമ്മളിപ്പം ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കും നിങ്ങളുടെ സാധന ചാർട്ട് എന്നൊക്കെ പറഞ്ഞ സൂര്യമാതാജി എപ്പോഴും നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ലേ? സാധന ചാർട്ട് ഇടണം. ആ സാധന എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഭക്തിയുടെ സേവ, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന എത്ര മാല നിങ്ങൾ ജപിച്ചു, പുസ്തകങ്ങൾ വായിച്ചോ, ഏകാദശി എടുത്തോ, ഇതൊക്കെയാണ് നമ്മുടെ സാധന. ഈ സാധനയാണ് നമുക്ക് സ്ട്രെങ്ത് തരുക, നമുക്ക് ഫലം തരുന്നത്, നമുക്ക് ആത്മീയ ശക്തി തരുന്നത് നമ്മുടെ സാധനയാണ്. എന്ത് തന്നെ നമുക്ക് ഉപേക്ഷിക്കേണ്ട വന്നാലും നമ്മുടെ സാധന നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഇവിടെ ആരാ 16 മാല ജപിക്കുന്ന ആൾക്കാരാ? രത്നമാതാജി ജപിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. മാതാജിയെ 4:30 ഞാൻ കാണാറുണ്ട് മംഗളാരതിക്ക്. ദിവ്യമാതാജി ജപിക്കുന്നുണ്ട്, മാലതി മാതാജി, ബിനി മാതാജി, വെരി ഗുഡ്. അനിത മാതാജി, വിജയനാണ് മാതാജി. ഓക്കെ, നിങ്ങളൊക്കെ ജപിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മാലതി മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജിക്ക് 1 കോടി രൂപ തരാന്ന് പറയുന്നു. നാളെ മുതൽ നാമം ജപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്യോ? എനിക്ക് പണ്ടേ 1 കോടിയോട് ഇഷ്ടല്ല. ഇത് തുടങ്ങുന്നതിന്റെ മുന്നേ. അത് നല്ല ഉത്തരം, അതെനിക്ക് ഇഷ്ടായി. ഓക്കെ, അപ്പം എല്ലാവരും അങ്ങനെ തന്നെ അല്ലേ? നിങ്ങളൊക്കെ അങ്ങനെയല്ലേ? നിങ്ങളോട് പറയുന്നു നാളെ മുതൽ 16 മാല ജപിക്കും, ഒറ്റ മാല വരെ ജപിക്കാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് 1 ലക്ഷം 10 ലക്ഷം രൂപ തരാന്ന് പറയുന്നു. നിങ്ങൾ സ്വീകരിക്കോ? അനിൽ പ്രഭുവിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഹരേ കൃഷ്ണ പ്രഭു. ഒന്നുമില്ല. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ആ ഭഗവാന്റെ നാമത്തിനോടുള്ള ആ ഒരു പൈസ ഒന്നുമല്ല. ഇന്ന് വരും നാളെ പോവും പണം അല്ലെ? ഈ ഭൗതിക ശരീരം തീർന്നാ തീർന്നു. ഞാൻ ഉണ്ടാക്കിയതാണോ ഈ സ്വത്തും കാറും ബംഗ്ലാവും ഒന്നും എന്റേതല്ല, ഭഗവാൻ തന്നു. ഞാൻ ജനിച്ചപ്പം ഒന്നും എടുക്കാണ്ട വന്നത്, പോകുമ്പോഴും ഒന്നും എടുക്കില്ല അല്ലെ? മൃത്യു സർവഹരശ്ചഹം, എല്ലാം എന്റെ അടുത്തും തട്ടിയെടുക്കും മരണം. പക്ഷെ എന്താ കൊണ്ടുപോകാൻ പറ്റുക? നമ്മുടെ ഭക്തി നമ്മൾ കൊണ്ടുപോയാ സ്വല്പം അഭ്യസ ധർമ്മസ്യ ത്രായതേ മഹതോപയത്. ഞാൻ 20% ഭക്തി അവസാനിപ്പിച്ചത് ഈ ജന്മത്തിൽ. 21% മുതൽ എനിക്ക് അടുത്ത ജന്മം സ്റ്റാർട്ട് ചെയ്യാം. അല്ല ഞാൻ ഈ ജന്മം ഡോക്ടറാണ്, അടുത്ത ജന്മം എനിക്ക് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല, ഞാൻ LKG മുതലേ സ്റ്റാർട്ട് ചെയ്യണം അല്ലെ? പക്ഷെ ഭക്തി അങ്ങനെയല്ല, എവിടെ അവസാനിപ്പിച്ചോ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ഒരിക്കലും ആ ഒരു രുചി കിട്ടിക്കഴിഞ്ഞാൽ, 16 മാല ജപിക്കുന്ന ആൾക്കാരൊക്കെ ആ രുചി കിട്ടിയ ആൾക്കാരാ. അല്ലാണ്ട് നിങ്ങൾക്ക് ഒരിക്കലും ജപിക്കാൻ പറ്റില്ല 16 മാല. രുചി ഇല്ലാണ്ട് ആർക്കും ആ ഒരു ലെവലിൽ എത്താൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ആ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞു, ഭഗവാന്റെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ എത്ര ലക്ഷം തരാന്ന് പറഞ്ഞാലും നിങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല അല്ലെ? നിങ്ങൾ ഒരിക്കലും നാമം ജപിക്കാണ്ടിരിക്കില്ല. കാരണം നിങ്ങൾക്ക് അതിന്റെ വില മനസ്സിലായി, പണം ഒന്നുമല്ലാന്ന് നമുക്ക് മനസ്സിലാവാൻ തുടങ്ങി. അപ്പൊ അതാണ് നമുക്ക് വേണ്ടത്. ആ സാധന വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഓരോ മാല ജപിക്കുമ്പോഴും ജപിക്കാത്ത ആൾക്കാർ കൂട്ടി കൊണ്ടുവരിക. കാരണം ആചാര്യൻ പറഞ്ഞ നമ്പറാണ് 16. ഞാൻ വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ 100 മാലയൊക്കെ ജപിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റും. ബാബാജിമാരെയൊക്കെ നിങ്ങൾ കണ്ടാ പറയും 24 മണിക്കൂർ അവർ ജപിക്കുന്നതാവും. നമുക്കതൊന്നും പറ്റില്ല. പറ്റുന്നത്ര ജപിക്കുക, പറ്റുന്നത്ര നമ്മൾ സാധന ചെയ്യുക. സാധന ഭക്തി അഥവാ ഭക്തിയുത സേവ പരിശീലനത്തെ 2ആയി വിഭജിക്കാം: വൈദി ഭക്തി, രാഗാനുഗ ഭക്തി. വൈദി ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? വിധി പ്രകാരം ചെയ്യുന്ന ഭക്തി. ഇപ്പം ഗുരു, നമ്മളെ ശിക്ഷാഗുരു, ഭഗവത്ഗീത പറഞ്ഞു തരുന്ന ആൾക്കാരൊക്കെ നമുക്ക് ശിക്ഷാഗുരുവാണ്. നമുക്ക് കുറെ ശിക്ഷാഗുരുക്കാരുണ്ടാവും, പക്ഷെ ദീക്ഷാഗുരു ഒന്നേ ഉണ്ടാവും. അതായത് ഭഗവാനുമായിട്ട് നമ്മളെ ഫോർമലി കണക്ട് ചെയ്യുന്ന, ദീക്ഷ തരുക, ഇനീസിയേഷൻ തരുക എന്ന് പറയുന്ന അതൊരു ഗുരു ആയിരിക്കും. പക്ഷെ ശിക്ഷാഗുരു കുറെ ഗുരുമാരുണ്ടാവും. അതില് ഗുരു നമുക്ക് പറഞ്ഞു നാമം ജപിക്കണം, നമ്മൾ ജപിക്കുന്നു. അപ്പൊ വിധി പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. രാഗാനുഗ ഭക്തി എന്ന് പറഞ്ഞതാ ഭഗവാനോടുള്ള സ്വാഭാവികമായ പ്രേമത്തോടു കൂടി ചെയ്യുന്ന ഭക്തി. അപ്പൊ വൈദ്യ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു ദിവസം നമുക്ക് ഈ രാഗാനുഗ ഭക്തി ഉണ്ടാവും. അതായത് ഒരു ഭാവം ഉണ്ടാവും, ഭഗവാനുമായിട്ട് ഒരു ഭാവത്തിൽ നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റും. അപ്പൊ വൈദ്യ ഭക്തി ആചാര്യന്റെ കൽപ്പന പ്രകാരം ചെയ്യുന്ന ഭക്തിയുടെ സേവനമാണ്. ഉദാഹരണത്തിന് ശുകദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് നൽകിയ ഉപദേശങ്ങൾ. പരീക്ഷിത് മഹാരാജാവ് 7 ദിവസം കൊണ്ട് തക്ഷകന്റെ കടിയേറ്റ് മരിക്കും എന്ന് കേട്ടപ്പം ഗംഗയുടെ തീരത്ത് പോയി ശുകദേവ് ഗോസ്വാമിനോട് ഭാഗവതം ഉപദേശിക്കാൻ പറഞ്ഞ് ഭാഗവതം കേൾക്കുന്നില്ല 7 ദിവസം. അപ്പം ശുകദേവ് ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് അവസാനം ചോദിച്ചത് എന്താ? ആർക്കെങ്കിലും അറിയോ?
എല്ലാ ഭാഗവത സപ്താഹം മൊത്തം കഴിഞ്ഞു, 7 ദിവസം കഴിഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് സുഖദേവ് ഗോസ്വാമി എന്താ ചോദിച്ചതെന്നറിയോ പരീക്ഷിത് മഹാരാജാവിനോട്? അങ്ങേക്ക് മരണഭയം പോയോ, ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ പരീക്ഷിത് മഹാരാജ് എന്താ പറഞ്ഞേ? ഞാൻ ജനിച്ചിട്ട് വേണ്ടേ മരിക്കാൻ? അതായത് അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ ആത്മാവാണ്. നജായതേ മ്രിയതേ വാ കദാശ്ചിൻ. നമ്മൾ ഒരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ആത്മാവിന് മരണമില്ല, അല്ലെ? അത് സച്ചിദാനന്ദനാണ്. അപ്പം പരീക്ഷിത് മഹാരാജാവിന് അജ്ഞാനം കൊടുത്ത് ശുകദേവ് ഗോസ്വാമി പറഞ്ഞ പോലെ അദ്ദേഹം കേട്ടു 7 ദിവസം. അതാണ് ഒരു ഗുരുവിനെ സ്വീകരിച്ച് ഗുരു പറയുന്ന പോലെ കേൾക്കുന്നതാണ് വൈദി സാധന ഭക്തി. ഭക്തിയുത സേവനത്തിന് 3 വിഭാഗങ്ങളുണ്ട്. അനുഷ്ഠാനത്തിലുള്ള ഭക്തിയുത സേവനം, പരമാനന്ദത്തിലുള്ള ഭക്തിയുത സേവനം, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിലുള്ള ഭക്തിയുത സേവനം. നമ്മൾ ചെയ്യുന്നത് ഏതാ? അനുഷ്ഠാനം. നമ്മൾ അനുഷ്ഠിക്കുകയാണ്, പക്ഷെ മെല്ലെ മെല്ലെ നമ്മൾ ആ ആനന്ദത്തിലെത്തും. ആ ആനന്ദാമ്പുതി വർധന, ആ പരമാനന്ദം, ബ്രഹ്മഭൂത പ്രസന്നാത്മ, ആ സ്റ്റേജിലേക്ക് നമ്മൾ എത്തും. അത് കഴിഞ്ഞാൽ ഭഗവാനോട് പരിശുദ്ധ പ്രേമത്തിലുള്ള ഭക്തിയുത സേവനം ഉണ്ടാകും. അപ്പം ഭഗവത് സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ 5 തരത്തിലുള്ള ഭാവം ഉണ്ടാകും, അല്ലെ? ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്തൊക്കെ? ശാന്തരസം, ദാസ്യം, സാക്യം, വാത്സല്യം, മാധുര്യം. ശാന്തരസം എന്ന് പറഞ്ഞാൽ എന്താ? ശാന്തം. അൺമ്യൂട്ട് ചെയ്ത് പറയൂ, ശാന്തം. ഓക്കെ, ദാസ്യം അറിയുമായിരിക്കും. ദാസ്യം ഹനുമാനെ പോലെ. വെരി ഗുഡ്. ഹനുമാനെ പോലെ ദാസ്യഭാവത്തിൽ. സാഖ്യം അർജുനനെ പോലെ. സുഹൃത്ത്. ഓക്കെ, അർജുനനെ പോലെ. വാത്സല്യം യശോദ പോലെ. യശോദാമ. മാധുര്യം രാധാറാണിയെ പോലെ. വെരി ഗുഡ്. സാഖ്യോ അപ്പോ? സാഖ്യം അർജുനൻ. ദാസ്യാണ്. ശാന്തം സോറി. ശാന്തം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ പശുക്കള്, ഇതൊക്കെ ശാന്തരസത്തില് ഭഗവാനെ സേവ ചെയ്യുന്നു. പശു, ഭഗവാന്റെ എന്താ പറയാ പൂമാല, ഭഗവാൻ ഉപയോഗിക്കുന്ന വേണു, അതായത് ഓടക്കുഴൽ, ഇതൊക്കെ ഭഗവാനെ ശാന്തരസത്തിൽ, അല്ലെങ്കിൽ വിഷ്ണു ശയിക്കുന്ന അനന്തശേഷൻ, അനന്തശേഷായ നാഗം, അതൊക്കെ ശാന്തരസത്തിലാണ് ഭഗവാനെ സേവ ചെയ്യുന്നത്. ശാന്തം. ദാസ്യം എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവ ചെയ്യുന്ന ദാസനെ പോലെ, അതായത് ഹനുമാനെ പോലെ. സാഖ്യം ഭഗവാനെ സുഹൃത്തായിട്ട് കാണാൻ തുടങ്ങും, അതായത് അർജുനനെ പോലെ. വാത്സല്യം ഭഗവാനെ ഒരു കൊച്ചു കുട്ടിയായിട്ട് കാണാൻ തുടങ്ങും, യശോദാമ്മയെ പോലെ. മാധുര്യം ഭഗവാനെ ശുദ്ധ പ്രേമത്തിൽ കാണുന്നത്, ഗോപിമാരും രാധാറാണിയും. അതൊക്കെ വളരെ ഉയർന്ന ഒരു സ്റ്റേജാണ്. അവിടെ നിന്ന് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. നമ്മളുള്ളത് ദാസ്യഭാവത്തിലാണ്. നമ്മൾ എപ്പോഴും ആ ദാസാനുദാസ് ഗോപി ഭക്തൂർ പദകമലോ ദാസാനുദാസ് ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ്. ഭഗവാനെ ദാസനായിട്ട് നാം നിന്നാ മതി. ദാസാനുദാസനായിട്ട് നിൽക്കണാണ് ഏറ്റവും നമുക്ക് ഉചിതം. നമ്മൾ ആ സ്റ്റേജിലാണ് ഉണ്ടത്. പെട്ടെന്ന് നമുക്ക് ഭഗവാനെ ചെറിയ കുട്ടിയായിട്ട് കണ്ട് അങ്ങനെ ഭഗവാനെ ശാസിക്കാനോ കുരൂരമ്മ ചെയ്ത പോലെ ഒരു കിണ്ണത്തിൽ അടച്ചു വെക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. നമ്മൾ ആ സ്റ്റേജിലേക്കൊന്നും എത്തിയില്ല. പക്ഷെ ദാസ്യഭാവത്തിൽ എപ്പോഴും നമുക്ക് ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റും. ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് ഉപദേശിക്കുന്നുണ്ട് ഭാഗവതത്തിൽ. ഭാഗവതത്തിൽ പറയുന്നു, ഭക്തിയുത സേവനം ഒരു തീ എങ്ങനെയാണോ ഒരു മരത്തിനെ ചുട്ട് കരിച്ച് ഭസ്മമാക്കുന്നത്, അതുപോലെ എന്റെ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നിങ്ങളുടെ എത്രയോ ജന്മത്തിലുള്ള പാപങ്ങൾ കരിഞ്ഞ് ഇല്ലാണ്ടാക്കാൻ പറ്റും. ഭക്തിയുത സേവനം നടത്തുകയാണെന്നാൽ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നാണ് അർത്ഥം. അപ്പൊ വൃന്ദാവനേശ്വരിയാണ് രാധാറാണി. വൃന്ദാവനേശ്വരിയായ ശ്രീമതി രാധാറാണിയുടെ കീഴിൽ ഒരുവൻ വൃന്ദാവനത്തെ ശരണം പ്രാപിക്കുന്ന പക്ഷം തീർച്ചയായും അവന്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും വളരെ നിസ്സാരമായി പരിഹരിക്കപ്പെട്ടു. അപ്പൊ അതുകൊണ്ടാ വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാ, ആരെങ്കിലും പോയിട്ടുണ്ടോ ഇവിടെ? വൃന്ദാവനത്തിൽ പോയ ആരെങ്കിലും ഉണ്ടോ? കൈ ഉയർത്തു. ഇല്ല, ആരും പോയില്ല. വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ അവര് വിജയനാണ് മാതാജി. അപ്പൊ ഈ റിക്ഷക്കാരൊക്കെ ഇങ്ങനെ ഓടിക്കുമ്പം അവരെന്താ പറയാ നിങ്ങൾ വഴിമാറാൻ വേണ്ടി? അറിയോ എന്താണ് അവര് പറയാറ്? അല്ലെ വൃന്ദാവനത്ത് പോയി കഴിഞ്ഞാൽ അവരൊക്കെ എന്ത് പറഞ്ഞിട്ടാ നമ്മളെ സ്വീകരിക്ക? രാധേ രാധേ എന്ന് പറയുന്നത്. രാധേ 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 എന്നാ പറയാ അല്ലെ? റിക്ഷക്കാരൊക്കെ വരുമ്പോ അവര് ഓണൊന്നും അടിക്കില്ല. രാധേ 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 എന്ന് പറഞ്ഞാൽ നമ്മൾ മാറിക്കൊടുക്കണം. എല്ലാവരും
കുഞ്ഞു മക്കള് വരെ അവിടുന്ന് രാധേ രാധേ എന്നാ പറയാ. അപ്പൊ രാധാറാണിയുടെ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് അവര് രാധേ രാധേ എന്ന് പറയുന്നത്. പക്ഷെ അവര് രാധേ രാധേ എന്ന് പറഞ്ഞാലും ശില പ്രഭുപാദർ ഹരേ കൃഷ്ണ എന്നേ അവരോട് തിരിച്ചു പറയാറുള്ളൂ. കാരണം രാധേ രാധേ എന്ന് പറഞ്ഞാൽ രാധാറാണി മാത്രമായി. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഹരേ ആരാ? രാധാറാണി, കൃഷ്ണ. അപ്പൊ രാധാറാണി കൃഷ്ണന് ഒരുമിച്ചിട്ടാണ് ഹരേ കൃഷ്ണയിലുള്ളത്. അതുകൊണ്ടാണ് ഹരേ കൃഷ്ണ മന്ത്രം വളരെ പ്രധാനപ്പെട്ടത്. ശുദ്ധ ഭക്തി സേവനത്തിന്റെ പ്രവർത്തനത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ എന്താ? സവൈ പുംസ പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷരേ അഹൈതുകി അപ്രതിഹത യയാത്മാ സുപ്രസീദതി. അപ്പം നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താ? ഭഗവാന്റെ ഭക്തി. അത് എങ്ങനെയുള്ള ഭക്തി? അഹൈതുകി അപ്രതിഹത, അൺഇന്ററപ്റ്റഡ്, അൺമോട്ടിവേറ്റഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഉദ്ദേശം ഉണ്ടാവാൻ പാടില്ല ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിൽ. ഞാൻ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം ജപിച്ചാ എനിക്ക് വലിയ വീടുണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് വലിയ ജോലി കിട്ടും, എനിക്ക് നല്ല എന്താ പറയാ നല്ല കല്യാണം കഴിക്കാൻ പറ്റും, കുട്ടികൾ ഉണ്ടാകും. ഇതൊന്നും ആയിരിക്കാൻ പാടില്ല ആഗ്രഹം. അതൊക്കെ കർമ്മബലം അനുസരിച്ച് വന്നോളും, ഭഗവാൻ തരും. പക്ഷെ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഒരു മോട്ടീവ് ഉണ്ടാവാൻ പാടില്ല. മോട്ടീവ് ഉണ്ടാവാൻ പറ്റും, ഏതാ? കൃഷ്ണ പ്രേമം കിട്ടുക, അതായിരിക്കണം നമ്മുടെ മോട്ടീവ്. അല്ലാണ്ട് ഭൗതികമായിട്ടുള്ള നശിക്കുന്ന കാര്യങ്ങൾ കിട്ടിയിട്ട് എന്താ കാര്യം? പിന്നെ അപ്രതിഹത, അൺഇന്ററപ്റ്റഡ്. അതായത് ചില ദിവസം എനിക്ക് നല്ല മൂഡുണ്ട്, ഞാൻ കുറേ മാല ജപിക്കും. ചില ദിവസം എനിക്ക് മൂടേ ഇല്ല, ഞാൻ നാമേ ജപിക്കില്ല, മാല തൊടില്ല. അങ്ങനെ ആയിരിക്കാൻ പാടില്ല ഭക്തിത സേവനം. എപ്പോഴും എന്ത് വിഷമം വന്നാലും, ഇൻഫാക്ട് ആരെങ്കിലും മരിച്ചാൽ പോലും ചില പേര് മാലയൊന്നും തൊടില്ല. എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല, അതുകൊണ്ട് നാമം ജപിക്കാൻ പാടില്ല. അങ്ങനെയല്ല. ആത്മാവ് ശരീരം വിട്ടു പോകുമ്പോ ആ ആത്മാവിന് വേണ്ടി കൂടുതൽ ജപിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭഗവത്ഗീത പോലുള്ള ഗ്രന്ഥങ്ങൾ 2-ാം അധ്യായമൊക്കെ വായിക്കണം. ആ ആത്മാവിന് എന്തെങ്കിലും തടസ്സം മോക്ഷപ്രാപ്തിക്ക് ഉണ്ടെങ്കിൽ ഭഗവാൻ അത് തള്ളി മാറ്റും. കാരണം നമ്മൾ ആ ആത്മാവിന് വേണ്ടി ജപിക്കുന്നു. ഭഗവാൻ നോക്കും ആരെങ്കിലും ആ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോന്ന്. അപ്പൊ നമ്മള് കൂടുതൽ ജപിക്കുവാണ് വേണ്ടത്. ആ ആത്മാവ് വിട്ടു പോകുമ്പോൾ പിന്നെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നമ്മൾ എപ്പോഴും ആ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നാമജപമാണ് ഏറ്റവും ബെസ്റ്റ്. ആത്മാവിന്റെ പേരെടുത്തിട്ട് നമ്മൾ നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം ആ ആത്മാവിന് എന്ത് തടസ്സം ഉണ്ടെങ്കിൽ ഭഗവാൻ അത് നോക്കിക്കോളും. അപ്പം ഇങ്ങനെയുള്ള ഭക്തിയാണ് ഭഗവാൻ ഇഷ്ടം. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു, എന്നാൽ ഭക്തിത സേവനത്തിന് അദ്ദേഹത്തെ പോലെ ആകർഷിക്കാൻ കഴിയും. എന്ന് വെച്ചാൽ ശുദ്ധമായ ഭക്തിത സേവനത്തിന് അതീന്ദ്രമായി കൃഷ്ണനേക്കാൾ ശക്തിയുണ്ട്. കാരണം അത് കൃഷ്ണന്റെ അന്തരംഗ ശക്തിയാണ്. അപ്പൊ ഭഗവാന്റെ തന്നെ ശക്തിയാണ് ഭക്തിയുത സേവ. അതുകൊണ്ട് ഭഗവാനെ പോലും അത് ആകർഷിക്കും. ഭക്തി ചെയ്ത ഭക്തിയാമാം അഭിജാനത്തെ, ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ ആകർഷിക്കാൻ പറ്റുള്ളൂ. ഓൾമോസ്റ്റ് ലാസ്റ്റ് ആയി സ്ലൈഡ്. അപ്പൊ നമ്മൾ പാപം ചെയ്യുമ്പം അതിന്റെ റിയാക്ഷൻ നമുക്ക് വരും അല്ലെ. നമ്മൾ എന്തെങ്കിലും പാപം ചെയ്താൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. നല്ലതായാലും മോശം കർമ്മം ചെയ്താൽ മോശഫലം വരും. അത് ഈ ജന്മത്തിൽ തന്നെ വരണമെന്നില്ല. ദുഷ്ടന്മാരെ പന പോലെ വളർത്തുന്നു, അല്ലെങ്കിൽ നല്ല ആൾക്കാർക്ക് എന്തുകൊണ്ടാ മോശകാര്യങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പം ഒരു വ്യക്തി, അദ്ദേഹം ഈ ജന്മത്തിൽ വളരെ നല്ല വ്യക്തിയാണ്, പക്ഷെ അദ്ദേഹത്തിന് എല്ലാ ട്രാജഡിയും നടക്കുന്നു, കുറെ വിഷമങ്ങൾ വരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഭഗവാൻ എന്താ ഇങ്ങനെ? പക്ഷെ അപ്പുറത്തെ വീട്ടിലൊരു ദുഷ്ടൻ എല്ലാ മോശ കാര്യങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഒരു വിഷമവും ഇല്ല, അദ്ദേഹം നല്ല സുഖത്തിൽ ജീവിക്കുന്നു. അങ്ങനെ തോന്നാറില്ലേ നമുക്ക്? എന്തുകൊണ്ടാ? കർമ്മബലം. ആ നല്ല വ്യക്തി, ഈ ജന്മം നല്ല വ്യക്തിയായ ആ വ്യക്തി കഴിഞ്ഞ ജന്മം എന്തെങ്കിലും പാപം ചെയ്ത് കാണും അല്ലെ. എന്തുകൊണ്ടാ കുഞ്ഞുങ്ങളൊക്കെ അന്ധരായിട്ടൊക്കെ ജനിക്കുന്നത്, ബ്ലൈൻഡ് ആയിട്ട്? എന്തോ കഴിഞ്ഞ ജന്മം ചെയ്യുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ എന്തുകൊണ്ടാ വരുന്നത്? ആ കുട്ടി എന്തെങ്കിലും പാപം ചെയ്തിട്ടാണോ? കഴിഞ്ഞ ജന്മം ചെയ്ത പാപത്തിന്റെ ഫലം വരികയാണ് അല്ലെ. നമുക്ക് പൂർവ്വജന്മ കൃതം പാപം വ്യാധി രൂപേണ ചായത്. എന്തെങ്കിലും വിഷമങ്ങൾ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ കഴിഞ്ഞ എത്രയോ ജന്മങ്ങൾ ചെയ്ത പാപം വരുന്നതാണ്. അതേസമയം നമുക്ക് നല്ല സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, നമ്മൾ നല്ല സമ്പന്ന കുടുംബത്തിലാണ് ജനിച്ചത്, അങ്ങനെയൊക്കെ സൗഭാഗ്യങ്ങൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത പുണ്യത്തിന്റെ ഫലമായിട്ടാണ്. അപ്പൊ ഈ ജന്മം തന്നെ നമ്മൾ ചെയ്ത കർമ്മഫലം തിരിച്ചു വരണം എന്നില്ല. അത് ഓരോ സ്റ്റേജ് ഉണ്ട്. ഇപ്പൊ ഒരു വിത്ത് നട്ട് കഴിഞ്ഞാൽ കുറേ ചില വിത്ത് കുറേ വർഷങ്ങൾ എടുക്കും അല്ലെ. ലൈക്ക് ഒരു തെങ്ങോ മാവൊക്കെ നട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് പൂത്ത് കായ്ക്കാൻ വേണ്ടി എത്രയോ വർഷങ്ങൾ എടുക്കും. പക്ഷെ ചെറിയൊരു റോസാപ്പൂ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞാൽ വേഗം പൂ ഉണ്ടാവും. അപ്പൊ അതുപോലെ കർമ്മം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിന് ഓരോ സ്റ്റേജ് ഉണ്ട്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്? അജ്ഞത കൊണ്ട്. നമുക്കറിയില്ല
ഓ ഇത് ചെയ്യുന്നത് പാപമാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാ അജ്ഞതയാണ് മെയിൻ കാരണം നമ്മൾ പാപം ചെയ്യുന്നത്. അജ്ഞത കൊണ്ട് നമുക്ക് ബീജം, അതായത് പാപം ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവും അല്ലെ. ഇപ്പം ഉദാഹരണത്തിന് പെട്ടെന്ന് എനിക്ക് പണം ഉണ്ടാക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എവിടെയെങ്കിലും പോയിട്ട് ഒരു ബാങ്ക് അടിക്കാന്ന് വിചാരിക്കും. അങ്ങനെയല്ലേ കുറെ അനർത്ഥങ്ങൾ ഇവിടെ നടക്കുന്നത്. വീട്ടിലൊക്കെ കയറി എന്താ പറയാ കക്കുന്നതും എന്തൊക്കെയോ ആൾക്കാരെ ഉപദ്രവിക്കുന്നൊക്കെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പൈസക്ക് വേണ്ടിയിട്ടാ ചെയ്യുന്നത്. അജ്ഞത കാരണം അവര് ചെയ്യുന്നത്. അവര് അജ്ഞത തമോ ഗുണത്തിലാ ഉള്ളത്. അപ്പൊ ബീജം എന്ന് പറഞ്ഞാൽ ഒരു വിത്ത് രൂപത്തിൽ ആ കുറ്റം ചെയ്യാനുള്ള ആഗ്രഹം നമ്മളെ മനസ്സിലുണ്ടാവും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാപം ചെയ്യും. എനിക്ക് ബാങ്ക് കൊള്ളയടിക്കണം എന്നൊരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ഞാൻ പോയി കൊള്ളയടിക്കും. അത് പാപം. ചെയ്തു കഴിഞ്ഞാൽ പ്രാരബ്ധ തലം. എന്നെ അറസ്റ്റ് ചെയ്തില്ല പോലീസ്, കാരണം ഞാൻ മാസ്ക് ഒക്കെ ഇട്ടിട്ടാ പോയത് എന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ എത്രയോ തെളിയിക്കാത്ത കേസ് ഉണ്ട് നമ്മളെ നാട്ടിൽ അല്ലെ. അപ്രാരബ്ധ തലം, അതായത് എന്നെ പിടിച്ചില്ല, അതായത് ഞാൻ അനുഭവിച്ചില്ല, ഞാൻ പാപം ചെയ്തു, പക്ഷെ അതിന്റെ ഫലം എനിക്ക് വന്നില്ല ഈ ജന്മം. അപ്പൊ എന്ത് ചെയ്യും? ആ കള്ളനെ പിടിച്ചില്ലല്ലോ, കള്ളൻ കൂടുതൽ പാപം ചെയ്യും. അതാണ് കൂട്ടം. അതായത് പിന്നെയും പിന്നെയും ബാങ്ക് കൊള്ളയടിക്കാനുള്ള ആഗ്രഹം ആ കള്ളനിൽ ഉണ്ടാകും. പിടിച്ചില്ലല്ലോ, ശിക്ഷിക്കപ്പെട്ടില്ല, ഫ്രീ ആയി നടക്കുവാണല്ലേ, കുറെ പൈസയും കിട്ടി, എളുപ്പത്തിൽ നിനക്ക് പൈസ ഉണ്ടാക്കാനുള്ള മാർഗം. അപ്പൊ ഇനിയും വേറൊരു ബാങ്ക് പോയി കൊള്ളയടിക്കും. അതാണ് കൂട്ടം. കൂട്ടം എന്ന് പറഞ്ഞാൽ ഇനിയും ഇനിയും പാപം ചെയ്യാനുള്ള ആഗ്രഹം. എഗെയിൻ ഈ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കും. അതായത് ആദ്യ ആഗ്രഹം ഉണ്ടാവും, പാപം ചെയ്യും, പിടിക്കപ്പെടില്ല. ആദ്യ ആഗ്രഹം ഉണ്ടാവും, പാപം ചെയ്യും, പിടിക്കപ്പെടില്ല. അതായത് നമ്മൾ കുറ്റം ചെയ്യും ജീവിതത്തിൽ, അത് നമുക്ക് അനുഭവിക്കേണ്ട വരില്ല. അങ്ങനെ നമ്മള് ദുഷ്ടന്മാരെ പന പോലെ നടത്തുന്ന പോലെ അങ്ങനെ ജീവിക്കും. പക്ഷെ ഒരു സ്റ്റേജില്, അതായത് ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ ഇനി വരാനുള്ള എത്രയോ ജന്മത്തിലോ നമ്മൾ അനുഭവിക്കും. അതാണ് പ്രാരബ്ധ തലം. അതായത് ആ കള്ളനെ ഒരു ദിവസം പോലീസ് എന്തായാലും പിടിക്കും അല്ലെ. നമ്മുടെ നാട്ടിലെ പോലീസും നല്ല സ്മാർട്ടായി, അവരും പിടിക്കും എന്തായാലും. അതാണ് പ്രാരബ്ധ തലം. അദ്ദേഹത്തിനെ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? ക്ലേശം. അതായത് അദ്ദേഹത്തെ ജയിലിലിട്ട് അദ്ദേഹം അനുഭവിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇതാണ് സൈക്കിൾ. ഇതാണ് തെറ്റ് ചെയ്യാനുള്ള സൈക്കിളിൽ നമ്മൾ എന്തുകൊണ്ടാ അനുഭവിക്കുന്നത്, എന്തുകൊണ്ടാ നല്ല ആൾക്കാർക്ക് മോശ കാര്യങ്ങൾ സംഭവിക്കുന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ ജീവിതത്തിൽ വിഷമങ്ങൾ വരുന്നത് എന്തുകൊണ്ടാ? നമ്മൾ എവിടെയോ പാപം ചെയ്തിട്ടുണ്ട്. ഏതോ ഒരു ജന്മം, ഈ ജന്മമായിരിക്കില്ല. നമ്മൾ ചിലപ്പം ഭഗവാനോട് പ്രാർത്ഥിക്കും, ഞാൻ ഈ ജന്മം ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തില്ലല്ലോ ഭഗവാനെ, എനിക്ക് എന്തുകൊണ്ടാ ഇത്രയും വിഷമം നീ തരുന്നത്? അത് എത്രയോ ജന്മം മുമ്പ് ചെയ്തതായിരിക്കും. കാരണം നിങ്ങൾ ഈ ശരീരമല്ല, ആത്മാവാണ് അല്ലെ. പക്ഷെ വേറൊരു ശരീരത്തിൽ നിന്ന് ആ ആത്മാവ് പാപം ചെയ്ത് കാണും, അറിയില്ല, ഡെഫിനറ്റ്ലി ചെയ്ത് കാണും. അല്ലാണ്ട് ഭഗവാൻ എന്തുകൊണ്ടാണ് അതിന്റെ റിയാക്ഷൻ തരുന്നത്? ഓരോ ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ട്. പുണ്യം ചെയ്താൽ പാപം ചെയ്താൽ മാത്രല്ല കർമ്മബലം, പുണ്യം ചെയ്താലും കർമ്മബലം ഉണ്ട്. അതിനും വേണ്ടിയിട്ട് പുനർജനിക്കേണ്ടി വരും. അപ്പൊ പാപവും പുണ്യവും ഇല്ലാണ്ടാക്കാൻ എന്താ ചെയ്യണ്ടേ? വേരോടെ ആ വിത്ത് പിഴുതെറിയണം. അതിനാണ് ഭക്തിക സേവ ചെയ്യുന്നത്. ഓരോ ദിവസവും നിങ്ങൾ നാമം ജപിക്കുമ്പം ആ കർമ്മബലം ഇല്ലാണ്ടായി ഭഗവാൻ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി നമ്മളെ സഹായിക്കും. അപ്പൊ ഇത് മനസ്സിലായോ എല്ലാവർക്കും? എന്തുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്? അൺമ്യൂട്ട് ചെയ്ത് പറയൂ. വേഗം അജ്ഞത കൊണ്ട് നമ്മൾ പാപം ചെയ്യും. അടുത്ത സ്റ്റേജ് എന്താ? അജ്ഞത. പിന്നെന്ത് ചെയ്യും? അപ്പം ആഗ്രഹം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പാപം ചെയ്യും. നമ്മൾ പാപം ചെയ്തു കഴിഞ്ഞാൽ അതായത് പിടിക്കപ്പെടാത്ത, അനുഭവിക്കുന്നില്ല അല്ലെ, അതിന്റെ അനുഭവം വരുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നെയും ചെയ്യാനുള്ള ആഗ്രഹം. ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പ്രാരബ്ധ തലം, നമ്മള് അനുഭവിക്കേണ്ട സ്റ്റേജ് വന്നു. അത് കഴിഞ്ഞാൽ ക്ലേശം. അപ്പൊ നമ്മള് ഇതൊക്കെ ഈ സ്റ്റേജ് അവസാനിപ്പിക്കണമെങ്കിൽ അജ്ഞതയിൽ അവസാനിപ്പിക്കണം. ഓം അജ്ഞാന തിമിരാന്തസ്യ, അജ്ഞത ഇല്ലാണ്ടാക്കാൻ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ നമ്മളെ സഹായിക്കും. ഭഗവാന്റെ സംതൃപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ടായിരിക്കണം നമ്മുടെ ഭക്ത സേവനങ്ങൾ. അംബരീഷ് മഹാരാജ് ചെയ്യുന്ന പോലെ നവവിധ ഭക്തിയും അംബരീഷ് മഹാരാജ് ചെയ്തിട്ടുണ്ട് അല്ലെ.
സവൈ മുനാത്മന കൃഷ്ണ പദാരവിന്ദയോ, എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവക്ക് വേണ്ടിയിട്ടാണ് അംബരീഷ് മഹാരാജാവ് ഉപയോഗിച്ചത്. കൈകൾ കൊണ്ട് ഭഗവാന്റെ അമ്പലം വൃത്തിയാക്കും. നമ്മളെ വീടും അമ്പലം തന്നെയാ. അമ്പലം മാത്രല്ല അമ്പലം, വീടും അമ്പല. കാരണം അവിടെയും നമ്മൾ വിളക്ക് വെക്കുന്നുണ്ട്, ഭഗവാൻ ഉണ്ട്. നമ്മുടെ ശരീരവും അമ്പലാണ്, കാരണം ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട്. അപ്പം കൈകൾ കൊണ്ട് അമ്പലം വൃത്തിയാക്കുക, ഭഗവാന് നിവേദ്യം ഉണ്ടാക്കുക, അല്ലെങ്കിൽ പൂമാല കെട്ടി അർപ്പിക്കുക, ഭഗവാന്റെ പാദത്തിൽ തുളസി വെക്കുക. ആ വെച്ച് കഴിഞ്ഞാൽ ആ തുളസി കളയാറില്ല, അത് കഴിഞ്ഞാൽ എടുത്തിട്ട് അത് മണപ്പിക്കണം, തലയിൽ ചൂടാം, നമ്മ വെക്കണം, അല്ലെങ്കിൽ പുഷ്പം അർപ്പിച്ചിട്ട് അത് മണപ്പിക്കാം. പിന്നെ കാലുകൊണ്ട് നമുക്ക് നടന്ന് അമ്പലത്തിലേക്ക് പോകാം, അല്ലെ ഭഗവാനെ പ്രദക്ഷിണം വെക്കാം. പിന്നെ വാക്കുകൊണ്ട് നമുക്ക് നാമം ജപിക്കാം, ചെവി കൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കാം, അല്ലെ. പിന്നെ ശിരസ് കൊണ്ട് ഭഗവാന്റെ മുമ്പിൽ നമിക്കാം. ഇതൊക്കെയാണ് അംബരീഷ് മഹാരാജാവ് ചെയ്തത്. അപ്പം ഭഗവാന്റെ സംതൃപ്തി ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമായിരുന്നു അംബരീഷ് മഹാരാജാവിന്റെ ജന്മം. സവൈമന കൃഷ്ണ പദാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ കരൗ ഹരിർമന്ദിരമാർജനാദിശോ ശ്രുതിം ചകാരാച്യുത സത്കതോതേ മുകുന്ദലിംഗാലയ ദർശനാദൃശോ തത്പ്രീത്യ ഗാത്രാ സ്പർശംഗ സംഗമേ ഗ്രാണം ച തത്പാദ സരോജ സൗരഭം ശ്രീമത് തുളസ്യാരസനം തദർപ്പിതം പാദൗ ഹരിക്ഷേത്ര പദാനുസർപ്പണേ ക്ഷീരോ ഋഷികേശ പദാഭിവന്ദനെ കാമം ച ദാസ്യേന തു കാമകാമയേ യതുത്തമ ശ്ലോക ജനാശ്രയാരതി. ശ്രീമദ് ഭാഗവതം പറയുന്നു, അതാണ് ഈ വേഴ്സ് 11-ാം സ്കന്ധത്തില് 14-ാം അധ്യായം 19-ാം വേഴ്സ് പറയുന്നത് നവവിധ ഭക്തി. അംബരീഷ് മഹാരാജാവ് എല്ലാ ഭക്തികളും, എല്ലാ 9 തരം ഭക്തിയുത സേവനയും ചെയ്തു. നമുക്കതൊന്നും പറ്റില്ല, പക്ഷെ നമുക്ക് പറ്റുന്ന രീതിയിൽ ഭക്തിയുത സേവ നമ്മൾ ചെയ്യണം. അപ്പൊ ഭഗവാനും ഭക്തനും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഭക്തിയുത സേവ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാണ്, അല്ലെ. ഭഗവാനായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നാമജപം. അപ്പം ഇന്നത്തെ അധ്യായം അത്രയേ ഉള്ളൂ. 2-ാമത്തെ അധ്യായം അടുത്ത ആഴ്ച അമ്മിണി മാതാജി എടുക്കും, ശനിയാഴ്ച മാതാജി എടുക്കും, ഞായറാഴ്ച ഞാനോ രണ്ടാഴ്ച പ്രഭോ മാറി എടുക്കാം. അപ്പം ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ ഇരുന്ന് വായിക്കണം, മനസ്സിരുത്തി വായിച്ചാൽ മാത്രമേ മനസ്സിലാകാൻ പറ്റൂ. കാരണം ആ പുസ്തകം അത്രയും വാസ്റ്റ്, ഒരുപാട് കാര്യങ്ങളുണ്ട് അതില്. എല്ലാം നമുക്ക് 1 മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ട പോയിന്റ്സ് എടുത്തിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കൂടുതൽ വായിച്ച ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടുണ്ട്. ഭഗവാൻ നമുക്ക് ബുദ്ധിയോഗം തരും മനസ്സിലാക്കാൻ വേണ്ടി. എന്തിനാ നമ്മളിത് മനസ്സിലാക്കുന്നത്? കൂടുതൽ എന്താ പറയാ, തീവ്രമായിട്ട് ഭക്തി ചെയ്യാൻ, അല്ലെ. 1 മാലയാ നിങ്ങൾ ജപിക്കുന്നുണ്ടെങ്കിൽ ജപിച്ചോ, പക്ഷെ ആ 1 മാല നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ജപിക്കണം. അപ്പൊ നിങ്ങൾ ജപിക്കുമ്പം മനസ്സ് അവിടെ ഇവിടെ ഒക്കെ പോകുമ്പം ഒച്ചത്തിൽ ജപിക്കുക, ഒരുപാട് ഒച്ചത്തിലല്ല, നിങ്ങൾക്ക് നാമം കേൾക്കാൻ പറ്റണം. അപ്പം അങ്ങനെ കേൾക്കുമ്പം നമുക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റുള്ള ജീവാത്മാക്കൾക്കൊക്കെ നമ്മൾ സഹായം ചെയ്യുന്നു. നിങ്ങളെ വീട്ടിലൊരു പല്ലി ഉണ്ടാവും, കൂറ ഉണ്ടാവും, അവര് വരെ ജീവാത്മാക്കളാ, അല്ലെ. അപ്പൊ നമ്മൾ ജപിക്കുമ്പം, അല്ലെങ്കിൽ നിങ്ങൾ ഗാർഡനിൽ നടന്നിട്ടാണോ, വീട്ടിന്റെ മുറ്റത്ത് നടന്നിട്ട് ജപിക്കുമ്പോ അവിടെ ചെടികളുണ്ട്, അവരും ആത്മാക്കളാ. എന്തൊക്കെയോ കർമ്മബലം കൊണ്ട് ആ ചെടിയിൽ വന്ന് പറ്റിയെന്ന് മാത്രം, ആ ജന്മം അവർക്ക് കിട്ടിയെന്ന് മാത്രം, അല്ലെ. അവർക്കൊക്കെ മോക്ഷപ്രാപ്തിക്ക് ഈ നാമം കേട്ടാൽ വളരെ പ്രധാനപ്പെട്ട. അപ്പൊ നിങ്ങൾ കാരണം നിങ്ങളുടെ വീട്ടിലുള്ള ഉറുമ്പ് വരെ മോക്ഷപ്രാപ്തി കിട്ടണം. അതൊരു വലിയ സേവയാണ്. അപ്പം ആ നാമം ജപിക്കുക. കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കൂടെ ഇരുത്തി നാമം ജപിക്കുക. ഗർഭിണികളിൽ ഈ സമയത്ത് ഭഗവാനെ കുറിച്ച് കേൾക്കുകയൊക്കെ ചെയ്ത ഗർഭത്തിലുള്ള ശിശു, ആ കുട്ടിയുടെ അവബോധം എന്താ പറയാ, പ്രഹ്ലാദനെ പോലെ ഒരു ഭക്തനായി മാറും, അല്ലെ. നമുക്കതാ വേണ്ടേ. നമ്മളെ കുഞ്ഞുങ്ങള് നല്ല സിറ്റിസൺസ്, നല്ല എന്താ പറയാ ആത്മാക്കളായി വളരണം. അതായത് നല്ല രീതിയിൽ അവരുടെ ഭാവി വളരണമെങ്കിൽ അവര് ഭക്തന്മാരായി കഴിഞ്ഞാൽ തീർച്ചയായും മോശ കൂട്ടുകെട്ടിലൊന്നും അവർ പോകില്ല. അപ്പം പ്രഹ്ലാദനെ എങ്ങനെയാ കേട്ടത്? കയാതുടെ വയറ്റിലായിരുന്നു, അല്ലെ. ഗർഭപാത്രത്തിൽ ഉണ്ടാവുമ്പം ഭഗവാനെ കുറിച്ച് നാരദ മുനിയിൽ നിന്ന് കേട്ടു. അപ്പൊ ഭഗവാനെ പറ്റി കേൾക്കുമ്പം ആ കുട്ടിയുടെ അവബോധത്തിൽ വരെ അത് എത്തും. അങ്ങനെ കുഞ്ഞുങ്ങൾ ഭക്തന്മാരായിട്ട് വളരും. അപ്പൊ അത് ആ അമ്മ ചെയ്യുന്ന കർമ്മബലാണ്, അല്ലെ. അപ്പൊ നമ്മൾ കൂടുതൽ നാമം ജപിക്കുമ്പോൾ ഭഗവാൻ ആ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യും. എങ്ങനെയാണോ ഉത്തര അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്ര അയച്ചപ്പോ ഉത്തര പോയി ഭഗവാനോട് പ്രാർത്ഥിച്ചു, എന്റെ കുഞ്ഞിനെ രക്ഷിക്കണേ എന്ന്. ഭഗവാൻ ഒരു ചൂണ്ടുവിരലിന്റെ രൂപത്തിൽ പോയി രക്ഷിച്ചു. അതുപോലെ ഭഗവാൻ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യും. എല്ലാം ഭഗവാൻ നമുക്ക് തരുന്നത് ഭഗവാന്റെ കാരുണ്യമാണ്, അല്ലെ.
അപ്പം എല്ലാ ആത്മാക്കൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഭക്തിയുത സേവ ചെയ്യുക. മരിച്ചവർക്ക് വേണ്ടിയിട്ടും നമുക്ക് ജപിക്കാൻ പറ്റും. കാരണം അവര് ആ ശരീരം വിട്ടുപോയി. ആ ശരീരം വിട്ടു പോകുമ്പം അവർക്ക് ഇനി അടുത്തൊരു ജന്മം കിട്ടാം, മോക്ഷം കിട്ടാം, എവിടെയായാലും സ്വർഗത്ത് പോവാം. എവിടെ അവര് പോയാലും നമ്മൾ ആ നാമം ജപിക്കുമ്പം അവര് ചെയ്ത കർമ്മഫലങ്ങളൊക്കെ ഇല്ലാണ്ടാക്കും. പ്രഹ്ലാദ് മഹാരാജാവിന്റെ നോട് നരസിംഹ ഭഗവാൻ പറഞ്ഞത് 21 ജനറേഷൻ, 21 അതായത് നിങ്ങളുടെ നിന്റെ മക്കൾ, നിന്റെ അച്ഛനമ്മമാര്, പൂർവികർ, അവർക്കൊക്കെ മോക്ഷം കിട്ടുമെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പം ഒരാള് ഒരു കുടുംബത്തിൽ ജനിച്ചാൽ തന്നെ മൊത്തം കുടുംബത്തിനും മോക്ഷപ്രാപ്തിക്കുള്ള പാത ഭഗവാൻ തുറന്നു കൊടുക്കും. അപ്പം അതുകൊണ്ട് ഭക്തി സേവനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ ബുക്ക് ഇരുന്ന് വായിക്കണം. അതിനുവേണ്ടി സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിങ്ങൾ പങ്കെടുക്കണം. സീരിയസ് ആയിട്ട് തന്നെ ഈ ബുക്ക് പഠിക്കണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഭക്തി ഗ്രൂപ്പ് ലീഡേഴ്സിന് നമ്മൾ അപ്രോച്ച് ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ. എല്ലാവരും അൺമ്യൂട്ട് ചെയ്ത് ഭഗവാന്റെ നാമം ജപിക്കോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ